3 ദിവസമായി. ഞാൻ കുറച്ചുകൂടെ ഇട്ടു. 17ാമത്തെ പേജ് ആദ്യത്തെ പാരഗ്രാഫ് കഴിഞ്ഞു. മഹാവിപത്തിൽ നിന്ന് മോചനമില്ല. അവിടെ വരെ എടുത്തു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद. हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭക്തിരസാമൃത സിന്ധു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. പ്രണാമം. എല്ലാവർക്കും പ്രണാമം. ആദ്യം നമുക്കൊന്ന് എടുത്തത് നമുക്കൊന്ന് റിവൈസ് ചെയ്തിട്ട് അടുത്തേക്ക് പോകാം. ഇന്ന് നമുക്ക് ഈ അധ്യായം തീർക്കാൻ വേഗം നമുക്കൊന്ന് ഓടിച്ചു നോക്കാം. ഫസ്റ്റ് തൊട്ട് നോക്കട്ടോ. ഒന്നാമത്തെ അധ്യായത്തിന്റെ എന്തൊക്കെയാ നമ്മൾ ഒന്നാമത്തെ അധ്യായത്തില് ഫസ്റ്റ് നമ്മൾ എന്തിനെ കുറിച്ചാ പറഞ്ഞത്? ഭഗവാന്റെ സേവനം. ശുദ്ധഭക്തന്മാർ ഭഗവാന്റെ സേവനം ചെയ്യുന്നു. ശുദ്ധഭക്തിയെ കുറിച്ച് 6 സവിശേഷതകൾ അല്ലേ? 5 തരം മുക്തി. ഭക്തി സേവനത്തിന്റെ 6 സവിശേഷതകൾ. ഒന്നാമത്തില് നമ്മൾ പറഞ്ഞു. അല്ല, ആദ്യം 5 തരം മുക്തിയെ കുറിച്ചാണ് തോന്നുന്നു പറഞ്ഞത് അല്ലെ? എന്തിനെ കുറിച്ചാ പറഞ്ഞത്? 5 തരം മുക്തി. 5 തരം മുക്തികൾ. 5 തരം മുക്തി ഏതൊക്കെയാണ്? സായുജ്യം, സാമീപ്യം, സാലോക്യം, സാരൂപ്യം, സാഷ്ട്യം. 5 തരം മുക്തികള്. സായുജ്യം എന്ന് വെച്ചാല് ഭഗവാനിൽ ലയിക്കുക. സാരൂപ്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാന്റെ രൂപത്തിലാകാം. പിന്നെ സാലോക്യം കഴിയുക. പിന്നെന്താണ്? സായുജ്യം, സാരൂപ്യം, സാലോക്യം, സാമീപ്യം ഭഗവാന്റെ സന്തത സഹചാരിയാകാം. പിന്നെ സാഷ്ട്യം ഭഗവാന്റെ സാമീപ്യത്തിലുള്ള സമൃദ്ധികളെ കഴിച്ച് കഴിയുക. അങ്ങനെ 5 തരം മുക്തികൾ പറഞ്ഞു. പിന്നെന്താണ് പറഞ്ഞത്? ഭക്തിയുടെ സേവനത്തിന്റെ 6 സവിശേഷതകൾ കണ്ടു നമ്മള്. ഏതൊക്കെയാണ്? ശുദ്ധമായ ഭക്തി സേവനം, എല്ലാ മംഗളങ്ങളും പ്രദാനം ആകർഷണീ പരിശുദ്ധമായ ഭക്തി സേവനം വളരെ വിരളമായ. അതെ, ഏതൊക്കെയാണ് 6 എണ്ണം പറഞ്ഞത്? ഫസ്റ്റ് പറഞ്ഞു നമ്മള് ക്ലേശാഗ്നി അല്ലെ? ക്ലേശങ്ങളിൽ നിന്ന് മുക്തി നൽകുന്നു. ക്ലേശങ്ങള് അഗ്നിയെ പോലെ ചുട്ടരിച്ചു തരും. അതാണ് ക്ലേശാഗ്നി. അഗ്നി ചാമ്പലാക്കി തരുന്ന പോലെ നമ്മളെ ക്ലേശങ്ങള് ഇല്ലാതാക്കി തരും. അതാണ് ഭക്തിയുടെ സേവനത്തിന്റെ ഒന്നാമത്തെ പ്രത്യേകത. ക്ലേശാഗ്നി. ക്ലേശങ്ങള് അഗ്നിയെ പോലെ ചുട്ടരിച്ചു തരാം. ക്ലേശാഗ്നി എന്ന് പറയും. അപ്പൊ അതിനെ ക്ലേശങ്ങളിൽ നിന്ന് മുക്തിയാക്കും. പിന്നെ ശുഭത, ശുഭമംഗളങ്ങൾ തരും. ശുഭത എന്ന് വെച്ചാൽ എന്താണ്? മംഗളപ്രദാണെന്നല്ലേ? അപ്പൊ ശുഭം എന്നല്ലേ പറയാം നമ്മളപ്പൊ എല്ലാം ശുഭമാക്കി തരുന്നതാണ് എന്ത്? ഭക്തിയുടെ സേവനത്തിന്റെ രണ്ടാമത്തെ പ്രത്യേകത. മൂന്നാമത്തെ നമ്മൾ എന്ത് പറഞ്ഞു? മോക്ഷ എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ എന്താണ്? അതീന്ദ്രിയ ആനന്ദം തരുന്നു. അതീന്ദ്രിയമായ ആനന്ദം ലഭിക്കുന്നു. മോക്ഷ ലഘൂക്തകൃത്, അതായത് മോക്ഷത്തിനേക്കാൾ അപ്പുറത്ത് നമുക്ക് കിട്ടും. അതായത് അതീന്ദ്രിയമായ ആനന്ദം നമുക്ക് പ്രദാനം ചെയ്യുന്നതാണ്. അതാണ് മോക്ഷ ലഘൂക്തകൃത്ത് പറഞ്ഞു. പിന്നെ അടുത്തത് നമ്മൾ പറഞ്ഞു ദുർലഭ. അത് ദുർലഭമായിട്ട് കൈവരിക്കുന്നതാണ്. എല്ലാവർക്കും ഭക്തിയുടെ സേവനം ചെയ്യാൻ സാധിക്കില്ല. അപ്പൊ 4 സവിശേഷതകൾ കണ്ടു. ഒന്നാമത്തെ നമ്മൾ പറഞ്ഞു അഗ്നിയെ പോലെ നമുക്ക് എന്താണ്? അത് ക്ലേശങ്ങളെ മോചിപ്പിക്കാൻ സാധിക്കും. രണ്ടാമത്തെ എല്ലാ മംഗളങ്ങളും പ്രദാനം ചെയ്യുന്നതാണ് മോക്ഷ ലഘൂക്തകൃത്താണ്. അതായത് നമ്മൾ എന്താണ്?
തരുന്നത് ആനന്ദം പ്രദാനം ചെയ്യുന്നതാണ്. നാലാമത്തെ നമ്മൾ പറഞ്ഞു സുദുർലഭ, അത് ദുർലഭമായിട്ട് കിട്ടുന്ന അവസരമാണ്, എല്ലാവർക്കും ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് കിട്ടൂല. അഞ്ചാമത്തെ നമ്മൾ പറഞ്ഞു സാന്ദ്രാനന്ദ വിശേഷാത്മാ, അല്ലെ, അത് അപൂർവമായിട്ട് കൈവരിക്കുന്നതാണ്, അല്ലെ, അത് ദുർലഭമാണെന്ന് പറഞ്ഞല്ല. അഞ്ചാമത്തെ എന്താ പറഞ്ഞത്? സാന്ദ്രാനന്ദ വിശേഷാത്മാ. ഭക്തിയിൽ നിരതരായിരിക്കുന്ന മോക്ഷം പോലും ആഗ്രഹിക്കുന്നില്ല. അത് പറഞ്ഞ വെച്ചാൽ അഞ്ചാമത്തെ സാന്ദ്രാനന്ദ വിശേഷാത്മ, വിശേഷത്തിന് അത്രയും ആനന്ദം, അത്രയും എന്താണ് ആനന്ദം പ്രദാനം ചെയ്യുന്നതാണ്, അല്ലെ. സാന്ദ്രാനന്ദ വിശേഷാത്മ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരെന്താണ് മോക്ഷം പോലും അവര് ആഗ്രഹിക്കുന്നില്ല, അത്രയും എന്താ പറയാ വിശേഷപ്പെട്ടതാണ്. നമ്മൾ ഫിൽട്ടർ ചെയ്തെടുക്കാന്ന് പറയില്ല, ഫിൽട്ടർ ചെയ്തെടുക്കുന്ന അത്രയും വിശേഷപ്പെട്ടതാണ് എന്ന് പറയാം. നമുക്ക് മോക്ഷം പോലും ആഗ്രഹിക്കാത്തതാണ്. ആറാമത്തെ പറഞ്ഞെന്താണ്? ശ്രീകൃഷ്ണനെ ആകർഷിക്കാനുള്ള മാർഗം. ഇത് ഇതിലെ 17ാമത്തെ ശ്ലോകത്തിൽ ശരിക്കും പറയുന്നതാണ്. ഇതൊരു ശ്ലോകമാണിത്. ക്ലേശാഗ്നി സുപദ മോക്ഷ ലഘൂക്ത സുദുർലഭ സാന്ദ്രാനന്ദ വിശേഷാത്മാ ശ്രീകൃഷ്ണാകർഷണീച എന്ന് പറയുന്നത് ശ്ലോകമാണിത്. ഇത് പഠിച്ചാൽ നമുക്ക് ഇത് ഓർമ്മ വരും. അപ്പൊ ഇതിന്റെ പോയിന്റ് കിട്ടി കഴിഞ്ഞാൽ നമുക്കറിയാം. പിന്നെ അടുത്തത് നമ്മൾ എന്താ പറയുന്നത്? ദുഃഖത്തിൽ നിന്നുള്ള ദുഃഖത്തിൽ നിന്നുള്ള മോചനം. അതിലെന്താ നമ്മൾ പറയുന്നത്? അജ്ഞതയാണ് പാപം ചെയ്യാനുള്ള കാരണം. പാപകർമ്മങ്ങൾ രണ്ടു തരമുണ്ട്. അജ്ഞത അല്ലെങ്കിൽ അവിദ്യയാണ് നമ്മൾ ഈ പാപം ചെയ്യാനുള്ള മെയിൻ ആയിട്ടുള്ള കാരണം. അവിദ്യ അല്ലെങ്കിൽ അജ്ഞതയാണെന്ന് കണ്ടു. ആ അവിദ്യ ഇല്ലാതാക്കിയാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? അവിദ്യ ഇല്ലാതാക്കാനായിട്ട് എന്തുകൊണ്ട് പറ്റും? സേവനം കൊണ്ട് നമുക്ക് സാധിക്കില്ല. ഈ ഭക്തിയുടെ സേവനം കൊണ്ട് അവിദ്യ അല്ലെങ്കിൽ അജ്ഞത ഇല്ലാണ്ടാക്കാൻ സാധിക്കും. അജ്ഞത ഇല്ലാണ്ടായി കഴിഞ്ഞാൽ പിന്നെ എന്തുണ്ടാവില്ല? നമ്മൾ ഈ പാപങ്ങളൊന്നും ചെയ്യില്ല, അല്ലെ. അജ്ഞതയാണ് നമ്മളെ ഈ പാപങ്ങൾ ചെയ്യാനായിട്ട് കാരണമാകുന്നത് കണ്ടു. അപ്പൊ ഈ പാപങ്ങള് എന്താണ്? രണ്ടു തരത്തിൽ പറഞ്ഞു. ഒന്ന് പാപങ്ങൾ പാകമായതെന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളിപ്പോ എന്നതാണ് പാകമായിട്ടുള്ള കർമ്മങ്ങള്, പാകമായിട്ടുള്ള പാപങ്ങൾ എന്താണ്? പാകമാകാത്തത് എന്താണ്? നമ്മളിനി അനുഭവിക്കാനിരിക്കുന്നതാണ് പാകമാകാത്തത്. അതിന് ഉദാഹരണം നമ്മൾ പറഞ്ഞു. ഒരു ക്രിമിനൽ കുറ്റവാളി ഒരു ക്രിമിനൽ കുറ്റം ചെയ്തിട്ട് ഇതുവരെ പിടിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ എന്താണ്? അയാള് കുറ്റവാളിയാണ്, പക്ഷെ ഇതുവരെ പിടിക്കപ്പെട്ടിട്ടില്ല. അത് പാകമാകാത്തതാണ്. അതെന്താണ്? ആ പാപത്തിന്റെ അക്കൗണ്ടിൽ അവിടെ ഇരിക്കുകയാണത്. അവിടെ ഇങ്ങനെ കൂട്ടിയിട്ട് ആ അക്കൗണ്ട് അവിടെ ഇരിക്കും. പിന്നെ അതെന്താണ്? അനുഭവിക്കേണ്ടി വരും. ആ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ അയാൾക്ക് എന്താണ്? അത് പാകമായതായിട്ട് മാറും, അനുഭവിക്കേണ്ടതായിട്ട് വരുമെന്ന് പറഞ്ഞു. പിന്നെ ചിലത് നമ്മൾ പറഞ്ഞു പാകമായതെന്ന് പറഞ്ഞാല് ഇപ്പൊ നമുക്ക് അസുഖങ്ങളൊക്കെ, മാറാരോഗങ്ങൾ ഉണ്ടാകുന്നത്, അങ്ങനെ പല അസുഖങ്ങള്, അങ്ങനെയൊക്കെ ഉള്ളതാണ് ഇത് പാകമായിട്ടുള്ള ഫലങ്ങൾ. പിന്നെ നമുക്ക് അതിന് വേറൊരു ഉദാഹരണം കൂടി പറയാം. ഇപ്പൊ നമ്മൾ പാകമായ ഫലങ്ങൾ എന്ന് പറഞ്ഞാൽ അതായത് നമ്മൾ ഈ ജന്മം തന്നെ അനുഭവിക്കണം എന്നില്ല ഇതൊന്നും, അല്ലെ. നമ്മളിപ്പോ കഴിഞ്ഞ ജന്മത്തില് പാകമാകാത്ത ഫലം ഇപ്പോഴേക്ക് പാകമായി കഴിഞ്ഞാൽ നമ്മൾ അത് ഇപ്പോഴായിരിക്കും അനുഭവിക്കുന്നുണ്ടാവുക, ആണല്ലേ. അപ്പൊ അതിന് നമുക്ക് ചെറിയൊരു ഉദാഹരണം പറഞ്ഞെങ്കിൽ ഇപ്പൊ കുട്ടികൾ ജനിക്കുമ്പോ തന്നെ ചില കുട്ടികൾക്ക് അസുഖങ്ങൾ ഉണ്ടാവും, ഇല്ലേ. അവരെന്ത് തെറ്റ് ചെയ്തിട്ട് വല്ല പാപം ചെയ്തിട്ടുണ്ടാവോ? ജനിക്കുമ്പോ തന്നെ ഉണ്ടാവില്ല. പക്ഷെ കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത പാപത്തിന്റെ പാപഫലം എന്തായിരിക്കും? ഇപ്പൊ അത് പാകമായതായിരിക്കും അത് അനുഭവിക്കുന്നത്. അത് അനുഭവിച്ച് അത് തീർന്നാൽ കഴിഞ്ഞു. അത് പാകമായത് ഫലം, അത് കഴിഞ്ഞ ജന്മത്തിന്റെ ഫലം പാകമായപ്പോ അതിപ്പോ അനുഭവിക്കുകയാണ് ചെയ്യുന്നത്. മനസ്സിലാവുണ്ടോ? അപ്പൊ അത് പാകമായ ഫലമായിരിക്കും വരുന്നത്. അപ്പൊ അതൊക്കെ നമുക്കിപ്പം അസുഖങ്ങൾ, ചില മാറാരോഗങ്ങൾ വരുന്നത്, അതൊക്കെ നമുക്ക് പറയാം. ഇപ്പൊ നമ്മൾ തന്നെ വിചാരിക്കില്ല, ചിലർ എന്തോരം കുരുത്തക്കേടുകൾ ചെയ്യണം അല്ലെങ്കിൽ എന്തൊക്കെ ചെയ്ത് കൂട്ടണം, അവര് പക്ഷെ ഒന്നും അനുഭവിക്കണില്ലല്ലോ എന്ന്. കാരണം അവരെന്താണ്? പാകാവാണ്ട് അവിടെ ഇരിക്കുക അവരുടെ. അത് പാകമായിട്ട് വരുമ്പോ ചിലപ്പോ അടുത്ത ശരീരത്തിലായിരിക്കും അത് അനുഭവിക്കേണ്ടി വരുന്നത്, അതല്ലെങ്കിൽ ഫ്രണ്ടിലോട്ടായിരിക്കും അനുഭവിക്കേണ്ടി. ചിലപ്പോ നമ്മൾ കാണണമെന്നില്ല, പക്ഷെ എന്താണ്? നമ്മൾ ചെയ്ത ആ കർമ്മത്തിന്റെ ഫലം, പാപത്തിന്റെ ഫലം നമ്മൾ എന്തായാലും അനുഭവിച്ചിരിക്കും. അതിനെ ഇല്ലാതാക്കാൻ എന്തുകൊണ്ടേ സാധിക്കുള്ളൂ? ഭക്തിയുടെ മാത്രമേ സാധിക്കുള്ളൂ. നമുക്ക് ഭക്തിയുടെ സേവനം കൊണ്ട് മാത്രമാണ് അത് പറഞ്ഞു. നമ്മൾ ഫസ്റ്റത്തെ പോയിന്റ് പറഞ്ഞ വിശേഷ അതിന്റെ പ്രത്യേകതകളിൽ ഏറ്റവും ആദ്യം പറയുന്ന പോയിന്റ് എന്താണ്? നമ്മള് ക്ലേശാഗ്നി എന്നാ പറയുന്നത്, അല്ലെ. ക്ലേശങ്ങളെ പോലെ നമുക്ക് കരിച്ചു കളയാനായിട്ട് സാധിക്കും. അതാണ് ഭക്തിയുടെ സേവനത്തിന്റെ ഏറ്റവും വലിയ സവിശേഷത പറയുന്നത് നമ്മള്,
അല്ലെ? ആ ക്ലേശാഗ്നിയാണ്. ആ ക്ലേശാഗ്നി നമുക്ക് ചെയ്യണമെങ്കിൽ നമുക്ക് എന്തുകൊണ്ട് സാധിക്കുള്ളൂ? നമ്മൾ അറിഞ്ഞും അറിയാതെ കുറെ നമ്മൾ തന്നെ ചിന്തിക്കുക, നമുക്ക് കുറെ പാപഫലങ്ങൾ നമ്മൾ കൂട്ടി വെച്ചിട്ടുണ്ട്. ഒരു സഞ്ചിയില് അല്ലെങ്കിൽ ഒരു അക്കൗണ്ടിൽ, നമ്മൾ ബാങ്ക് അക്കൗണ്ടിൽ അക്കൗണ്ട് ഉണ്ടാക്കി ചെയ്യണ പോലെ പാപത്തിന്റെ ഒരു അക്കൗണ്ട് ഉണ്ടാക്കിയിട്ട് അതിൽ നമ്മൾ കുറെ അക്കൗണ്ടിൽ വെച്ചിട്ടുണ്ട്. കുട്ടി നമ്മൾ ക്യാഷ് ബാലൻസ് ചെയ്യുന്ന പോലെ ഇവിടെയും നമ്മൾ എന്ത് അക്കൗണ്ട് ഉണ്ട്? പാപത്തിന്റെ ഒരു അക്കൗണ്ട് ഉണ്ട്. നമ്മൾ വിചാരിക്കുക അതിലൊരു 1000 പാപം ഉണ്ടെങ്കിൽ നമ്മൾ ഭക്തിയുടെ സേവനം ചെയ്താൽ ഓരോ ദിവസം നമ്മൾ ചിന്തിക്കാവോ ഞാൻ ഇന്ന് ഇത്രയും സേവനങ്ങൾ ചെയ്തിട്ടുണ്ട്, അപ്പൊ എന്റെ അത് ഓരോന്നായിട്ട് കുറഞ്ഞിരിക്കും. അങ്ങനെ വിചാരിച്ച് നമ്മൾ എന്ത് ചെയ്യാ? ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ടിരിക്കുക. നമുക്ക് അറിയില്ല എന്തോരം നമ്മൾ എന്തെന്ന്, അല്ലെ? നമുക്ക് ആർക്കും അറിയില്ല അത്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാ? ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ട് പോകാം. പിന്നെ അടുത്തതിൽ പിന്നെന്താ നമ്മൾ പറഞ്ഞത്? ഇതില് പവിത്രമായ ധർമ്മം. ഇതില് നമ്മൾ ക്വസ്റ്റ്യൻസ് എത്ര വരെ നോക്കിയിട്ടുണ്ടായിരുന്നത്? ഇതിൽ അടുത്തത് ഉദ്ധവരുടെ അടുത്തത് ബുക്കിൽ പറയണത് ഉദ്ധവര് പറയുന്ന ഒരു സിദ്ധികൾ എഴുതിയില്ലേ? 8 സിദ്ധികൾ വരെ പറഞ്ഞതേ ഉള്ളൂ, ക്വസ്റ്റ്യൻസ് ഒന്നും പറഞ്ഞില്ല. 8 സിദ്ധികൾ ഏതെല്ലാം അതുവരെ എഴുതി ക്വസ്റ്റ്യന് എഴുതിയിട്ടുണ്ട്, ഉത്തരം എഴുതിയിട്ടില്ല. എഴുതിയിട്ടില്ല, ഉത്തരം പറഞ്ഞില്ല. ഉത്തരം പറഞ്ഞില്ല. അതെ, ഓക്കെ. കൃഷ്ണാവബോധത്തിലെ ഒറ്റ നിമിഷം കൊണ്ട് എന്താ പറയാ? രൂപഗോസ്വാമി ശ്രീമദ് ഭാഗവതം 11-ാം സ്കന്ധം 14-ാം അധ്യായം 19-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്, പ്രിയപ്പെട്ട ഉദ്ധവരെ, എത്ര വേണമെങ്കിലും ഇന്ധനത്തെ നിമിഷ നേരം കൊണ്ട് എരിച്ചു കളയാനുള്ള കത്തി ജ്വലിക്കുന്ന കഴിവുള്ള അഗ്നിക്ക് തുല്യമാണ് എനിക്ക് ചെയ്യുന്ന ഭക്തിയുടെ സേവനമെന്ന്. അപ്പൊ ഭക്തിയുടെ സേവനത്തിന്റെ ആ പ്രാധാന്യം ഇവിടെ ഏതിൽ പറയുന്നുണ്ട്? ഭാഗവതത്തിൽ പറയുന്നുണ്ട്. അത്രയും പ്രധാനപ്പെട്ടതാണ്. കത്തി ജ്വലിക്കുന്ന അഗ്നിക്ക് തുല്യമാണെന്ന് പറയണം. ഒരു നിമിഷം കൊണ്ട് തന്നെ ചാമ്പലാക്കാനായിട്ട് സാധിക്കും ആ നമ്മളെ പാപങ്ങള്. എന്തുകൊണ്ട്? കൃഷ്ണാവബോധം കൊണ്ട്, ഭക്തിയുടെ സേവനം കൊണ്ട് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ നമ്മൾ എന്താണ് ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്? പാപകർമ്മങ്ങൾക്കുണ്ടാകുന്ന ഫലങ്ങള്, 4 തരത്തിലുള്ള ഫലങ്ങൾ പറഞ്ഞു. ഒന്ന് ഫലപ്രാപ്തിയിലെത്തിയത്, ഫലപ്രാപ്തിയിലെത്താത്തത്, വിത്തായി കഴിഞ്ഞത്, പിന്നെ വിത്തായി കിടക്കുന്ന, പാകമായി കഴിഞ്ഞത്, മിക്കവാറും പാകമായതെന്ന് പറയുന്നത് എന്താണ്? നമ്മൾ ഇപ്പൊ അനുഭവിക്കുന്ന ഇപ്പോൾ അനുഭവിക്കുന്ന ദുരിതങ്ങൾ, അതാണ് മിക്കവാറും പാകമായിട്ടുള്ളത്. കർമ്മങ്ങള്, അതിനാണ് നമ്മൾ പ്രാരാബ്ധം എന്ന് പറയുന്നത്. അതായത് മിക്കവാറും പാകമായി നമ്മൾ ഇതിപ്പോ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് പ്രാരാബ്ധ കർമ്മങ്ങൾ, അല്ലെങ്കിൽ മിക്കവാറും പാകമായിട്ടുള്ളതെന്ന് പറയാം. പിന്നെ ഫലപ്രാപ്തിയിൽ എത്താത്തതുണ്ട്, അതിന്റെ ഫലം നമുക്ക് ഇതുവരെ തുടങ്ങിയിട്ടില്ല, നമ്മൾ അനുഭവിക്കാൻ തുടങ്ങിയിട്ടില്ല. അതാണ് അപ്രാരാബ്ധം, അല്ലെങ്കിൽ ഫലപ്രാപ്തിയിൽ എത്താത്തതെന്ന് പറയാം നമുക്കതിനെ. പിന്നെ ഇനി വിത്തായിട്ട് കിടക്കാണ്, അത് വിത്താണ്. അപ്പൊ അതെന്താണ്? അത് ഇനി മുളച്ചതിനി വരും. അപ്പൊ നമ്മൾ ചെയ്യാനുള്ള ഒരു ഇത് നമ്മളുടെ ഉള്ളിൽ അത് വന്നു കഴിഞ്ഞു, അത് വിത്തായി, അതോടെ വിത്തിട്ട് കഴിഞ്ഞു. അപ്പൊ എന്തായാലും അത് സംഭവിച്ചിരിക്കും. അതാണ് പറഞ്ഞത്. പിന്നെ പാകമായി കഴിഞ്ഞത് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്, പാകമായി കഴിഞ്ഞത് നമ്മൾ അനുഭവിച്ചത് അല്ലെ പാകമായത്. പിന്നെ ഇനി എന്താ പറയണത്? ഇനി അടുത്തത് പിന്നെ അത് നമ്മൾ പറഞ്ഞത് ഭഗവത് ഭക്തിയിൽ സേവ ചെയ്യുന്നത്. അതെ. പിന്നെ ഇത് നമ്മള് കൂടത്തിനെ കുറിച്ച് പറഞ്ഞില്ല. കൂടം എന്ന് വെച്ചാൽ എന്താണ്? പാകമാകാത്തതിനെയാണ് നമ്മൾ പറയുന്നത് വിത്തിട്ട് കഴിഞ്ഞു, അതിനാണ് നമ്മൾ എന്ത് പറയുന്നത്? കൂടം എന്ന് പറയുന്നത്. ഇനി എന്താ? പിന്നെ ഇതിനെ നമ്മൾ എന്തിനോട് ഉപമിച്ചിട്ടുണ്ടായിരുന്നു? ആന തടാകത്തിൽ ഇറങ്ങി കുളിക്കുന്ന പോലെ, അല്ലെ? എന്നിട്ട് കരയ്ക്ക് കയറിയിട്ട് വീണ്ടും മണ്ണ് വാരിയിടുന്നത് പോലെയാണെന്ത് നമ്മൾ ചെയ്യുന്ന ഫലങ്ങൾ പറയുന്നത്. പിന്നെ അടുത്തത് കൃഷ്ണാവബോധം മംഗളകരമാണെന്ന് പറഞ്ഞു. മംഗളകരമായിട്ടുള്ളതിന് മംഗളകാരത്തിന് നമ്മൾ എന്താ പറഞ്ഞ ഉദാഹരണം? മംഗളകാരത്തിന് എന്താ പറഞ്ഞത്? മംഗളകരമാണ്, എല്ലാവർക്കും മംഗളകരാണെന്ന് പറയാനായിട്ട് പറഞ്ഞത് വെച്ചാൽ ചാരികണ്ഠ വനത്തിലൂടെ ചൈതന്യ മഹാപ്രഭു ഹരേ കൃഷ്ണ നാമം ജപിച്ചു പോയപ്പോ എന്താണ്? മൃഗങ്ങളെല്ലാം മൃഗങ്ങള്, കടുവയും മാനയും എല്ലാവരും, ആ മൃഗങ്ങളൊക്കെ എന്താണ് പറഞ്ഞത്? ആ വനാന്തരത്തിൽ അവരൊക്കെ എന്താണ്? കാട്ടുമൃഗങ്ങളാണ്. ഭഗവാനൊപ്പം നൃത്തം ചെയ്തുകൊണ്ട് നൃത്തം ചെയ്തത്.
അതാണ് അത് എല്ലാവർക്കും മംഗളകരമാണെന്ന് പറയാനായിട്ട് പറഞ്ഞത്. പിന്നെ അടുത്തതിൽ നമ്മൾ എന്ത് പറയുന്നത്, കൃഷ്ണാവബോധത്തിലെ സുഖത്തിനെ കുറിച്ച് പറഞ്ഞപ്പോ 3 തരത്തിലെ സുഖങ്ങൾ പറഞ്ഞിരുന്നു. ഏതൊക്കെയാണ്? ആനന്ദത്തിൽ നിന്ന് കിട്ടുന്ന സുഖം, ബ്രഹ്മവുമായുള്ള ഐക്യത്തിൽ നിന്ന് ലഭിക്കുന്ന സുഖം, കൃഷ്ണാവബോധത്തിൽ നിന്ന് കിട്ടുന്ന സുഖം ലഭിക്കുന്നത്. അപ്പൊ അതാണ് പറഞ്ഞത്. അതിന് എന്നിട്ട് ഭഗവാൻ മഹാദേവൻ തന്ത്രശാസ്ത്രത്തില് സതീദേവിയോട് ഒരു ഇത് പറയുന്നുണ്ടായിരുന്നു. എന്താ പറയാ, സതീദേവിയോട് പറയുന്നത്, ഗോവിന്ദന്റെ പാദങ്ങളിൽ ആത്മസമർപ്പണം ചെയ്ത് പരിശുദ്ധമായ കൃഷ്ണാവബോധം നേടിയ ഒരാൾക്ക് എന്താ പറഞ്ഞത്, എല്ലാ പൂർണ്ണതകളും പിന്നെ ശുദ്ധമായ ഭക്തന്മാരുടെ പരമാനന്ദവും അനുഭവിക്കാൻ കഴിയുന്നു. അത്രയും എന്തിന് പ്രാധാന്യം പറഞ്ഞു നമ്മള്? ഈ ഭഗവാന്റെ സേവനത്തിന്, അതായത് ഭക്തിയുടെ സേവനത്തിന്, ശുദ്ധ ഭക്തന്മാരെ അനുഭവിക്കുന്ന പരമാനന്ദവും അനുഭവിക്കാൻ സാധിക്കും. പിന്നെന്താണ്, വ്യക്തിഗതവാദികൾ ആഗ്രഹിക്കുന്ന എല്ലാ പൂർണ്ണതകളും നൽകാനായിട്ടും എന്തുകൊണ്ട് സാധിക്കാണ്? പരിശുദ്ധമായ കൃഷ്ണാവബോധം കൊണ്ട് സാധിക്കും എന്ന് പറഞ്ഞു നമ്മള്. പിന്നെ അടുത്തത് എന്താ പറഞ്ഞത്, സിദ്ധികളെ കുറിച്ച് പറഞ്ഞു. സിദ്ധികൾ ശരിക്കും എത്ര എണ്ണാണുള്ളത്? 8 സിദ്ധികൾ. യോജിക്കാവുന്ന സിദ്ധികൾ 8 എണ്ണാണ്. പക്ഷെ ഇതിൽ എത്ര എണ്ണം പറഞ്ഞിട്ടുള്ളൂ? ഇതില് 6 എണ്ണം പറഞ്ഞിട്ടുള്ളൂ ഇതില്. മാതാജി അണിമ, ലഘിമ, പ്രാപ്തി, ഈശത്വം, വശിത്വം, പ്രാഗാമ്യം, കാമാവാസായുധം. എട്ട് പറഞ്ഞിട്ടുണ്ട്. അതിലൊരെണ്ണം ഒരു ചെറിയൊരു മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്. അതായത് ബുക്കിൽ പറഞ്ഞിരിക്കുന്ന സിദ്ധികളില് 8 എണ്ണത്തില് ഫസ്റ്റത്തെ അണിമ സിദ്ധി പറഞ്ഞു. പിന്നെ രണ്ടാമത്തെ സിദ്ധി വന്നിട്ട് നമ്മള് ലഘിമ അല്ലെ, രണ്ടാമത്തെ സിദ്ധി ലഘിമ പറഞ്ഞു. മൂന്നാമത്തെ സിദ്ധി പ്രാപ്തി പറഞ്ഞു. നാലാമത്തെ സിദ്ധി ഈശിത വശ്യത്വം പറഞ്ഞു 5. പിന്നെ പ്രാകാമ്യം 6 പറഞ്ഞു. 7 സായുധം, കാമാവാസായുധം പറഞ്ഞിട്ടുള്ളത് എന്താണ്? അതാണ് ഏറ്റവും വലിയ സിദ്ധി എന്നാ പറഞ്ഞത്. ഏറ്റവും വലിയ സിദ്ധിയാണ് കാമാവാസായുധം എന്ന് പറയുന്നത്. വലുതാക്കാനും ഇല്ല, നമ്മളെ ഇത് ഏറ്റവും വലിയ സിദ്ധി കാമാവാസായുധാണെന്ന് പറഞ്ഞിട്ടുള്ളത്. മറ്റൊരു സിദ്ധി ഉണ്ട് ഇത് ഈ 8 എണ്ണത്തിൽ വരുന്നതല്ല, അത് വേറെ പറയുന്നത്. കുറെ സിദ്ധികളുണ്ട്, അതിൽ പ്രധാനപ്പെട്ടത് 8 എണ്ണം പറയുന്നതാണ്. പക്ഷെ ഈ കാമാവാസായുധം ഏറ്റവും വലിയ സിദ്ധിയാണെന്ന് പറഞ്ഞിരിക്കുന്നത്. പിന്നെ നമ്മൾ ഇതിലപ്പോ പ്രാകാമ്യം അവിടെ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. ഇവിടെ ഞാൻ 2 പ്രാവശ്യം പ്രാകാമ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ. മഹിമ പറഞ്ഞു, പ്രാകാമ്യം ലഘിമ പറഞ്ഞോ? ലാസ്റ്റ് മഹിമ പറഞ്ഞു. അങ്ങനെ പിന്നെ ഗരിമയാണ് പറയാത്ത. ഗരിമയാണ് പറയാതിരുന്നത്. മാതാജി ക്ലാസ് കഴിഞ്ഞപ്പോ ഈ പറഞ്ഞു തരാം, അടുത്ത ക്ലാസ്സിലെ പറയുകയും ചെയ്ത്. ഗരിമ പറഞ്ഞിട്ടില്ല നമ്മള്. ഗരിമ പറഞ്ഞിട്ടില്ല. ഗരിമ 8 അഷ്ടസിദ്ധികൾ എന്ന് പറയുമ്പോ ഗരിമ വരും, മഹിമ വരും. എന്താ പറയാ, ഫസ്റ്റത്തെ വരുന്നത് ഏതാണ്? അണിമ വരുന്നുണ്ട്. പിന്നെ ലഘിമ, പ്രാപ്തി, പ്രാഗാമ്യം, സായുധം, എട്ടെണ്ണ. ഇതില് കാമാവാസായുധം പറയുന്നുണ്ടല്ലോ. ഏഴാമത്തതാണ് പറഞ്ഞത്. അത് കൂട്ടുമ്പോ 9 എണ്ണം വരുന്നില്ലേ? 9 അത് കൂട്ടുമ്പോ എല്ലാം കൂടി കൂട്ടുമ്പോ 9 എണ്ണം വരുന്നില്ല. ഗരിമ തന്ന 9 എണ്ണം. ഗരിമ പറഞ്ഞു തരാന്നേ പറഞ്ഞല്ലോ. ഭഗവാൻ 8 സിദ്ധികള്, അഷ്ടസിദ്ധികൾ എന്ന് പറയുമ്പോ 8 സിദ്ധികള്. പക്ഷെ അല്ലാണ്ട് കുറെ സിദ്ധികളുണ്ട്.
അപ്പൊ ഇതില് നമ്മളെ ബുക്കിൽ കൊടുത്തിരിക്കുന്നതില് കാമാവസായിത ഒരു സിദ്ധി കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഗരിമയും കൂടുമ്പോ 9 സിദ്ധി. പക്ഷെ കാമാവസായിത പറഞ്ഞത് ഏറ്റവും വലിയ സിദ്ധിയാണ് കാമാവസായിത എന്ന് പറഞ്ഞിരിക്കുകയാണ്. അതും ഇന്ദ്രജാലം തന്നെയാണെന്ന് പറഞ്ഞിരിക്കുകയാണ് ഇവിടെ. അതും ഇന്ദ്രജാലം തന്നെയാണ്. പ്രകൃതിക്ക് അനുസരണമായി പ്രകൃതിക്ക് വിധേയമായി എന്തു സൃഷ്ടിക്കാനുള്ള സിദ്ധിയാണ് ഏത്? കാമാവാസായിത. കാമ്യം. എന്നാൽ കാമാവസായുധം അങ്ങനെയല്ല, പ്രകൃതിക്ക് എതിരായി പ്രവർത്തിക്കാനും ഈ സിദ്ധിയുള്ളവർക്ക് പറ്റും. കാമാവസായുധം വെച്ചാൽ പ്രകൃതിക്ക് എതിരായിട്ട് പ്രവർത്തിക്കാനും സാധിക്കുന്നവർക്കാണ് സിദ്ധി വരുന്നത്, കാമാവസായുധം വരുന്നത്. അപ്പൊ അത് അഷ്ടസിദ്ധി, ഇതിലിപ്പോ നമ്മൾ അഷ്ടസിദ്ധി എന്നല്ല, അതിൽ കൂടുതൽ സിദ്ധികളുണ്ട്. അപ്പൊ നമ്മളിപ്പോ ഈ പറഞ്ഞത് വെച്ചുക്കുമ്പോ ഈ ഒരെണ്ണം എക്സ്ട്രാ കൂടി വരുന്നുണ്ട്. അതും കൂടി എഴുതി വെക്കാം, നമുക്ക് സിദ്ധികള് എഴുതി വെക്കാം. ഇനിയും കിട്ടും കുറെ, നമുക്ക് അറിയില്ലല്ലോ. ഗരിമ എന്ന് പറയുന്നത് എന്ത് സിദ്ധിയാ മാതാജി? അണിമ എന്ന് പറഞ്ഞതിന് ശരീരത്തെ ചെറുതാക്കാനായിട്ടുള്ള കഴിവ് അല്ലെ. മഹിമ എന്ന് പറഞ്ഞാല് വലുതാക്കാനുള്ള കഴിവ്. ഗരിമ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭാരം കൂട്ടാനുള്ള കഴിവ്. ഗരിമ ഭാരം കൂട്ടാനുള്ള കഴിവ്. ഭാരം കുറയ്ക്കാനുള്ള കഴിവാണ് എന്ത്? ലഘിമ. പിന്നെ ആഗ്രഹിക്കുന്ന എവിടെയും എത്താനായിട്ട്, നമുക്ക് എത്തിപ്പിടിക്കാനായിട്ട് സാധിക്കുന്ന കഴിവാണ് പ്രാപ്തി. ആഗ്രഹിക്കുന്ന എന്തും നേടാനുള്ള കഴിവ് പ്രാകാമ്യം. ഈശിത്വം എന്ന് പറഞ്ഞാല് പ്രകൃതിയുടെ നിയമങ്ങളും മറ്റ് ജീവജാലങ്ങളെ നിയന്ത്രിക്കാനുള്ള കഴിവ്. എല്ലാത്തിനെ നിയന്ത്രിക്കാൻ പറ്റുന്നത് ഈശിത്വം. വശ്യത്വം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ മനസ്സുകളെ അതിനെ അതാണ് വശ്യത്വം എന്ന് പറയുന്നത്. കൂടാതെ കാമാവസായുധം എന്ന് പറഞ്ഞ ഒരു സിദ്ധി, അത് ഏറ്റവും വലിയ സിദ്ധിയാണെന്നാ പറയുന്നത്. ചിലപ്പോ അത് എക്സ്ട്രാ എടുത്ത് പറയണതായിരിക്കും. ഏറ്റവും വലിയ സിദ്ധി കാമാവസായുധം എന്നുള്ളത് എടുത്ത് പറയുന്നതായിരിക്കും. അത് ഈ എല്ലാ സിദ്ധികളും ആർക്കുണ്ടായിരുന്നു? ഹനുമാൻ സ്വാമിക്ക് ഉണ്ടായിരുന്നു. ഈ അഷ്ടസിദ്ധികള് എല്ലാതും ആർക്കുണ്ട്? ഹനുമാൻ സ്വാമിക്ക് ഉണ്ടായിരുന്നു എല്ലാ സിദ്ധികളും. പിന്നെ ഓരോരുത്തർക്കും ഓരോരോ സിദ്ധികള് ഉണ്ടായിരുന്നല്ലോ. മാതാജി എളിമയാണോ എളിമയാണോ? എളിമ എന്നാണോ? എളിമല്ല, ഗരിമ. ഗരിമ. GARI. ഗരിമ. ഇതുവരെ നമ്മൾ നിർത്തിയത് ഇതുവരെയാണോ ക്ലാസ്? അതെ. അടുത്ത ഒരു പാരഗ്രാഫ് കൂടെ എടുത്തു മാതാജി. മാതാജി ലാസ്റ്റ് പറഞ്ഞ ഗരിമ എന്താണ് സിദ്ധി? ഗരിമ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശരീരഭാരമില്ലാതാക്കാനുള്ള കഴിവ്. കൂട്ടാനുള്ളത്, ഇല്ലാതാക്കാനുള്ളത് ലഘിമ. ലഘൂകരിക്കുക, ലഘിമ. നമുക്ക് ആ പേരുമ തന്നെ കിട്ടും. പ്രകാമ്യം എന്ന ഒരു സിദ്ധി കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? പ്രാകാമ്യം. എത്രയല്ലേ നമ്മൾ ഇനി നരസിംഹ ഭഗവാൻ പ്രഹ്ലാദന്റെ തൊട്ടല്ലേ എടുക്കാനുള്ളത്? മഹാഭക്തനായ പ്രഹ്ലാദൻ തൊട്ട്. ഇനി ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അടുത്തത് ഇനി ഉണ്ടല്ലോ ഇതില് 3-4 പേജ് ഉണ്ട്. മഹാഭക്തനായ പ്രഹ്ലാദൻ നരസിംഹ ഭഗവാനോട് ഇങ്ങനെ പ്രാർത്ഥിച്ചു എന്ന് ഹരിഭക്തി സുധോദയത്തിൽ മഹാഭക്തനായ നരസിംഹ ഭഗവാനോട് ഇങ്ങനെ പ്രാർത്ഥിച്ചു എന്ന് ഹരിഭക്തി സുധോദയത്തിൽ പറയുന്നു. ഭഗവാനെ, അങ്ങയുടെ പാതാരബിന്ദങ്ങളിൽ ഭക്തിയുടെ സേവനം ചെയ്യാൻ കൂടുതൽ ശക്തി തരണമേ എന്നാണ് വീണ്ടും വീണ്ടും എനിക്ക് പ്രാർത്ഥിക്കാനുള്ളത്. അങ്ങയുടെ പാതാരബിന്ദങ്ങളില് എന്താണ് പറഞ്ഞ? പാതാരബിന്ദങ്ങളിൽ ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് കൂടുതൽ ശക്തി തരണമേ എന്നാണ് വീണ്ടും വീണ്ടും എനിക്ക് പ്രാർത്ഥിക്കാനുള്ളത്. എന്റെ കൃഷ്ണാവബോധം കൂടുതൽ ശക്തവും സ്ഥിരവും ആക്കണമേ. കാരണം കൃഷ്ണാവബോധവും ഭക്തിയുടെ സേവനവും കൊണ്ട് ലഭിക്കുന്ന ആനന്ദം അതുല്യമാണ്. അപ്പൊ പ്രഹ്ലാദ മഹാരാജ് നരസിംഹ ഭഗവാനോട് എന്താ പ്രാർത്ഥിക്കുന്നത്? ഹരിഭക്തി സുധോദയത്തില് പ്രാർത്ഥിക്കുന്നത് എന്താണ്? അങ്ങയുടെ പാതാരവിന്ദങ്ങളില് കൂടുതൽ ഭക്തിയുടെ സേവനം ചെയ്യാനുള്ള ശക്തി എനിക്ക് തരണം. അതേപോലെ തന്നെ എന്താണ്? കൃഷ്ണാവബോധം കൂടുതൽ ശക്തവും സ്ഥിരവും ആക്കി തരണേ. കാരണം എന്താണ്? കൃഷ്ണാവബോധം കൊണ്ട്
ഭക്തിയുടെ സേവനം കൊണ്ട് ലഭിക്കുന്ന ആനന്ദം എന്താണ്? അത്രയും അതുല്യമായിട്ടുള്ളതാണെന്നാണ് പറയുന്നത്. അപ്പൊ പ്രഹ്ലാദ മഹാരാജാവ് നരസിംഹ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നതാണ്. ഇതൊരു പ്രാർത്ഥനയാണ്. എന്തിലാണ് പറയുന്നത്? ഹരിഭക്തി സുധോദയത്തിൽ പറയുന്നത്, അങ്ങയുടെ പാതാരവിന്ദങ്ങളിൽ ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് കൂടുതൽ ശക്തി എനിക്ക് തരണം. പിന്നെ അത് മാത്രമല്ല, എന്താണ്, കൃഷ്ണാവബോധവും ഭക്തിയുടെ സേവനവും കൊണ്ട് ലഭിക്കുന്ന ആനന്ദം അതുല്യമാണ്. അതുകൊണ്ട് അത് അതുല്യമായത് കൊണ്ട് തന്നെ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞാൽ അത് തന്നെ സ്ഥിരമാക്കി തരണേ. അതില് ഒരാൾക്ക് മതപരവും സാമ്പത്തികവും ഐന്തിരികവുമായ സർവ്വസിദ്ധികളും ഉണ്ടാകുന്നു. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യണം? എനിക്കതില് എന്നെ സ്ഥിരമാക്കിയിട്ട് അതിൽ ഭൗതിക അസ്തിത്വത്തിൽ നിന്ന് മോചനം ലഭിക്കാനും സാധിക്കും. അതുകൊണ്ട് എന്നെ അവിടെ സ്ഥിരമാക്കി തരണേ എന്നാണ് ആര് പ്രാർത്ഥിക്കുന്നത്? നരസിംഹദേവനോട് പ്രഹ്ലാദ മഹാരാജാവ് പ്രാർത്ഥിക്കുന്നത്. കൃഷ്ണാവബോധത്തോടെ നടത്തുന്ന ഭക്തിയുടെ സേവനത്തിൽ നിന്ന് മറ്റു പ്രവർത്തികളിൽ നിന്ന് ലഭിക്കുന്ന അനുഭൂതികളുടെ പാരാവാരം കൃഷ്ണാവബോധത്തിൽ നിന്ന് സിദ്ധിക്കുന്ന ഒരു തുള്ളി ആനന്ദത്തിലും എത്രയോ താഴെയാണ്. ലഭിക്കുന്ന സുഖം അതീന്ദ്രിയവും അളവറ്റതുമാണ്. ഇതുപോലെയുള്ള ദിവ്യ ആനന്ദം മറ്റൊന്നിൽ നിന്ന് കിട്ടുകയില്ല. അപ്പൊ കൃഷ്ണാവബോധത്തെ നടത്തുന്ന ഭക്തിയുടെ സേവനത്തിൽ നിന്ന് ലഭിക്കുന്ന സുഖം എങ്ങനെയാണ്? അത് അതീന്ദ്രിയമായിട്ടുള്ളതും അളവറ്റതുമാണ്. അപ്പൊ കൃഷ്ണാവബോധം കൊണ്ട് കിട്ടുന്ന, അതായത് നമ്മൾ ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ട് നമുക്ക് കിട്ടുന്ന സുഖം, അതിന്റെ അനുഭൂതി എന്ന് പറയുന്നത് അത് വളരെ എന്താണ് പറയുന്നത്? വേറെ ഒന്നിൽ നിന്നും കിട്ടില്ല. അത്രയും അളവറ്റതാണ് അതെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ യഥാർത്ഥ ഭക്തൻ അതുകൊണ്ട് തന്നെ യഥാർത്ഥ ഭക്തൻ മറ്റു സിദ്ധികളൊന്നും ആഗ്രഹിക്കുന്നില്ല. മറ്റു പ്രവർത്തികളിൽ നിന്ന് ലഭിക്കുന്ന അനുഭൂതികളുടെ പാരാവാരം കൃഷ്ണാവബോധത്തിൽ നിന്ന് സിദ്ധിക്കുന്ന ഒരു തുള്ളി ആനന്ദത്തിലും എത്രയോ താഴെയാണ്. അപ്പൊ അതുകൊണ്ട് ഒരു ഭക്തൻ എങ്ങനെയാണ് ആഗ്രഹിക്കുന്നത്? മറ്റുള്ള സിദ്ധികളൊന്നും ആ ഭക്തൻ ആഗ്രഹിക്കുന്നില്ല. കാരണം എന്താണ്? കൃഷ്ണാവബോധത്തിൽ നിന്ന് ലഭിക്കുന്ന ഒരു സിദ്ധിയുടെ ഒരു തുള്ളി ആനന്ദം, അത് എന്താ പറയുന്നത്? മറ്റുള്ളതിനെ അപേക്ഷിച്ച് നോക്കുമ്പോ എങ്ങനെ അത് അത്രയോ വലുതാണ്. അല്ലെങ്കിൽ കൃഷ്ണാവബോധത്തിൽ നിന്ന് ലഭിക്കുന്ന ആ സിദ്ധി തുള്ളി ആനന്ദത്തിലും എത്രയോ താഴെയാണെന്ത് മറ്റുള്ളതിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്. അതിനാലാണ് ഇവയിൽ താരതമ്യപ്പെടുത്താൻ കഴിയില്ല. അതിനാലാണ് അല്പമെങ്കിലും ഭക്തിയുടെ സേവനം നടത്തുന്ന ഒരാൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കുന്നത്? മതബോധം, സാമ്പത്തിക പുരോഗതി, എന്തിനേറെ മോക്ഷഫലവും പകർന്നു തരുന്ന മറ്റു സിദ്ധികളെ തട്ടിത്തെറിപ്പിക്കാനായിട്ട് സാധിക്കുന്നത്. എന്തുകൊണ്ടാണ്? കൃഷ്ണാവബോധത്തിൽ നിന്ന് കിട്ടുന്ന ഒരു ആനന്ദം മറ്റൊന്നിനും തരാനായിട്ട് സാധിക്കാത്ത, കൃഷ്ണാവബോധത്തിൽ നിന്ന് ലഭിക്കുന്ന സിദ്ധി ഒരു തുള്ളി ആനന്ദത്തിലും എത്രയോ താഴെയാണ്. മറ്റുള്ളതിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കൃഷ്ണാവബോധത്തിന്റെ വളരെ വലുതാണ്, മറ്റുള്ളത് വളരെ താഴെയാണെന്ന് പറയാണ് ഇവിടെ. നാരദ പഞ്ചരാത്രം ഇപ്രകാരം പറയുന്നു: ഭക്തിയുടെ സേവനത്തിൽ അല്പമെങ്കിലും പുരോഗതി കൈവരിച്ചാൽ മതാനുശാസനങ്ങളിൽ നിന്നോ സാമ്പത്തിക പുരോഗതിയിൽ നിന്നോ ഐന്ദ്രിയ സംതൃപ്തനത്തിൽ നിന്നോ 5 തരം മുക്തികളിൽ നിന്നോ ലഭിക്കുന്ന സുഖം ആഗ്രഹിക്കില്ല. അപ്പൊ നാരദ പഞ്ചരാത്രത്തിൽ പറയുന്നത് എന്താണ്? നാരദ പഞ്ചരാത്രത്തിൽ പറയുന്നത് ഈ കൃഷ്ണാവബോധത്തില് അല്ലെങ്കിൽ ഭക്തിയുടെ സേവനത്തില് അല്പമെങ്കിലും പുരോഗമിച്ചിട്ടുള്ള ഒരു വ്യക്തിക്ക് പിന്നെന്താണ്? സാമ്പത്തികമായ പുരോഗതിയിൽ നിന്നോ ഐന്ദ്രിയ സംതൃപ്തിയിൽ നിന്നോ 5 തരം മുക്തികളിൽ നിന്നുള്ള സുഖം ഒരിക്കലും ആരാഗ്രഹിക്കുന്നില്ല? ഈ ഭക്തിയുടെ സേവനത്തിൽ പുരോഗമിച്ച ഒരു വ്യക്തി ആഗ്രഹിക്കുന്നില്ല. പിന്നെ അതിന്റെ ഇടയില് ഒരു കഥ പറയുന്നുണ്ട്. ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടത് ചൈതന്യ മഹാപ്രഭുവായിട്ട് കൊല്ലവേച്ച ശ്രീധരൻ എന്ന് പറഞ്ഞൊരു മഹാഭക്തന്റെ കഥ പറയുന്നുണ്ട് ഇവിടെ. കാരണം വെച്ചാൽ അദ്ദേഹം അങ്ങനെയാണ്, ദരിദ്രനായിട്ടുള്ളൊരു ഭഗവാന്റെ മഹാപ്രഭുവിന്റെ ഭക്തനായിരുന്നു. വാഴയില കൊണ്ട് കുമ്പിൾ കുത്തി വിൽക്കുക എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ജോലി. കാര്യമായ വരുമാനമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ എങ്കിലും ആ വരുമാനത്തിന്റെ പകുതി എന്തിനുപയോഗിച്ചിരുന്നു? ഗംഗാ പൂജയ്ക്ക് വേണ്ടിയിട്ടാണ് അദ്ദേഹം ചെലവഴിച്ചിരുന്നത്. എത്ര സമ്പത്ത് വേണമെങ്കിലും കൊടുക്കാമെന്ന് ഒരിക്കൽ ചൈതന്യ മഹാപ്രഭു ആ ശിഷ്യനോട് പറഞ്ഞു. പക്ഷെ ഭൗതിക സമ്പത്ത് ആവശ്യമില്ല എന്ന് ആര് പറഞ്ഞു? ഈ കൊല്ലവേച്ച ശ്രീധരൻ പറഞ്ഞു. ഇന്നത്തെ സ്ഥിതിയിൽ സംതൃപ്തനാണെന്നും ചൈതന്യ മഹാപ്രഭുവിന്റെ പാതാരവിന്ദങ്ങളിൽ അചഞ്ചലമായ ഭക്തി മാത്രമേ തനിക്ക് വേണ്ടൂ എന്നും ആരഭിപ്രായപ്പെട്ടു? ഈ ശ്രീധരൻ അഭിപ്രായപ്പെട്ടു. അതാണ് യഥാർത്ഥ ഭക്തന്റെ മനോഭാവം. അപ്പൊ ഒരു യഥാർത്ഥ ഭക്തന്റെ മനോഭാവം എങ്ങനെയായിരിക്കണം എന്നാണ് ഈ കൊലവേജ ശ്രീധരന്റെ ആ ഒരു മഹാപ്രഭുമായിട്ടുള്ള സംഭാഷണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. അദ്ദേഹം ഇല വിറ്റിട്ട് ജീവിക്കുന്ന ഒരു വ്യക്തി, കുമ്പിള് കുത്തി വിൽക്കുന്ന ഒരു വ്യക്തി. അപ്പൊ അത്രയും പൈസ കിട്ടുണ്ടാവുള്ളൂ. അപ്പൊ അത് മഹാപ്രഭു എന്താ പറഞ്ഞത്? എത്രയും സമ്പത്ത് വേണമെങ്കിലും കൊടുക്കാന്ന് പറഞ്ഞു. അപ്പൊ ഇപ്പോഴത്തെ നമ്മളെ സാധാരണ ആളെല്ലാവരും എന്ത് പറയും? ശരി എന്ന് പറയും. പക്ഷെ അദ്ദേഹം എന്താ പറഞ്ഞത്? ഞാൻ ഇതുകൊണ്ട് സംതൃപ്തനാണ്. എന്നിട്ട് ആ കിട്ടുന്ന പൈസ എന്താ ചെയ്യണത്? അതിന്റെ 50%, എന്നിട്ടും വരുമാനത്തിന്റെ പകുതി
എന്തിനു വേണ്ടി ചെലവാക്കാണ്? ഗംഗാപൂജയ്ക്ക് വേണ്ടി ചെലവാക്കിയിരുന്ന വ്യക്തിയാണ്. അങ്ങനെയായിരിക്കണം ആര്? ഒരു യഥാർത്ഥ ഭക്തൻ എന്ന് പറയുന്നത്. ചൈതന്യ ചരിതാമൃതത്തിലെ മധ്യലീല 19:151 ഇങ്ങനെ പറയുന്നു: പരിശുദ്ധ ഭക്തനായ ആത്മീയ ഗുരുവിന്റെയും ഭഗവാൻ കൃഷ്ണന്റെയും കാരുണ്യം കൊണ്ട് ഒരുവന് ഭക്തിയുടെ സേവനത്തിന്റെ വിധാനത്തിലെത്താൻ കഴിയും, മറ്റൊരു വഴിയിലൂടെ സാധ്യമല്ല. അപ്പോ ഇവിടെ 19-ാമത്തെ മധ്യലീല 19-ാം അധ്യായം 151-ാം ശ്ലോകത്തിൽ എന്താ പറയുന്നത്? പരിശുദ്ധ ഭക്തനായ ആത്മീയ ഗുരുവിന്റെയും ഭഗവാൻ കൃഷ്ണന്റെയും കാരുണ്യം കൊണ്ട് ഒരുവന് ഭക്തിയുടെ സേവനത്തിന്റെ വിധാനത്തിലെത്താൻ കഴിയും, വേറൊരു വഴിയില്ല. അപ്പൊ ഭക്തന്റെയും ഗുരുവിന്റെയും അനുഗ്രഹം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ സാധിക്കും? ഭക്തിയുടെ സേവനത്തിന്റെ വിധാനത്തിലെത്താൻ സാധിക്കും. അപ്പൊ ഭക്തിയുടെ സേവനം നമ്മൾക്ക് എപ്പോഴും ചെയ്യാനായിട്ട് സാധിക്കണമെന്നില്ല. ഭൗതിക മോക്ഷങ്ങളോ ലാഭം ഭഗവാൻ അതുകൊണ്ട് തന്നെ, കാരണം എന്താണ്? കൃഷ്ണൻ ഭക്തിയുടെ സേവനത്തിനുള്ള അവസരം എല്ലാവർക്കും നൽകുകയില്ല. ഭക്തിയുടെ സേവനം ഭൗതിക ലാഭങ്ങളോ മോക്ഷം തന്നെയോ അദ്ദേഹം ഒരാൾക്ക് കൊടുത്തുന്ന് വരാം. അപ്പൊ മോക്ഷം കൊടുക്കാം, ഭൗതികമായിട്ടുള്ള നേട്ടങ്ങള് അതൊക്കെ കൊടുക്കാം. എന്നാൽ ഭക്തിയുടെ സേവനം നടത്താനുള്ള അനുഗ്രഹം അത്ര എളുപ്പം ആരിൽ നിന്ന് കിട്ടില്ല? ഭഗവാനിൽ നിന്ന് കിട്ടില്ല. ഒരു പരിശുദ്ധ ഭക്തനിൽ കൂടി മാത്രമേ ഈ അനുഗ്രഹം നേടിയെടുക്കാനായിട്ട് സാധിക്കുന്നുള്ളൂ. ചൈതന്യ ചരിതാമൃതത്തില് മധ്യലീല 19:151 പറയുന്നത്: പരിശുദ്ധ ഭക്തനായ ആത്മീയ ഗുരുവിന്റെയും ഭഗവാൻ കൃഷ്ണന്റെയും കാരുണ്യം കൊണ്ട് ഒരുവന് ഭക്തിയുടെ സേവനത്തിന്റെ വിധാനത്തിലെത്താൻ കഴിയും, മറ്റൊരു വഴിയിലൂടെയും സാധ്യമല്ല എന്നവിടെ പറയുന്നത്. അപ്പോ പരിശുദ്ധ ഭക്തനായ ആത്മീയ ഗുരുവിന്റെയും ഭഗവാന്റെ കൃഷ്ണന്റെയും കാരുണ്യം കൊണ്ട് മാത്രമാണ് ഒരുവൻ എന്ത് ചെയ്യാൻ സാധിക്കുന്നത്? ആ ഭക്തിയുടെ സേവനത്തിന്റെ വിധാനത്തിലേക്ക് എത്താനായിട്ട് സാധിക്കുള്ളൂ, വേറെ ഒരു വഴിയില്ല. അപ്പൊ ഭഗവാന്റെയും ഗുരുവിന്റെയും കാരുണ്യം കൊണ്ട് മാത്രമാണ് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുന്നത്? ആ ആത്മീയമായിട്ട് ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തില് നമുക്ക് ഏർപ്പെടാനായിട്ട് സാധിക്കില്ല. കാരണം ഭഗവാൻ കൃഷ്ണൻ ഭക്തിയുടെ സേവനം ചെയ്യാനുള്ള അവസരം എല്ലാവർക്കും കൊടുക്കില്ല. മുക്തി കൊടുക്കാം, ഭൗതികമായ സുഖങ്ങൾ കൊടുക്കാം, പക്ഷെ ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് ഭഗവാൻ എല്ലാവർക്കും അവസരം കൊടുക്കില്ല എന്ന് ചൈതന്യ ചരിതാമൃതം മധ്യലീല 19:151 പറയുന്നുണ്ട്. ഭക്തിയുടെ സേവനത്തിന്റെ അപൂർവതയെ കുറിച്ച് തന്ത്രശാസ്ത്രത്തിൽ മഹാദേവൻ സീതാദേവിയോട് പറയുന്നുണ്ട്. എന്താണ്? വിജ്ഞാനത്തിന്റെ വിവിധ പ്രക്രിയകളെ അപഗ്രഥിക്കുന്ന ദാർശനികന് ഭൗതികമായ നൂലാമാലകളുടെ ഊരാക്കുടുക്കിൽ നിന്ന് മോചനം നേടാനായിട്ട് സാധിക്കും. വേദപ്രോക്തങ്ങളായ തപോനുഷ്ഠാനങ്ങളിലൂടെ ധർമാചരണങ്ങളുടെ വിധാനത്തിലേക്ക് ഉയരാൻ കഴിയും. അതിലൂടെ ഭൗതിക സുഖങ്ങൾ പരമാവധി നേടാനും കഴിയും. പക്ഷെ അവയൊന്നും ഭക്തിയുടെ സേവനത്തിനുള്ള അവസരം തരുന്നില്ല. ഈ വഴിക്ക് എത്ര ജന്മങ്ങൾ തപസ് ചെയ്താലും അത് ലഭ്യമാവുകയുമില്ല. അപ്പോ മഹാദേവൻ എന്താണ് സതീദേവിയോട് പറയുന്നത്? വിജ്ഞാനത്തിന്റെ വിവിധ പ്രക്രിയകളെ അപഗ്രഥിക്കുന്ന ദാർശനികന് ഭൗതികമായ നൂലാമാലകളുടെ ഊരാക്കുടുക്കിൽ നിന്ന് മോചനം നേടാനായിട്ട് സാധിക്കും. വിജ്ഞാനത്തിന്റെ വിവിധ പ്രക്രിയകളെ അപഗ്രഥിക്കുന്ന ഒരു ദാർശനികൻ എന്ത് ചെയ്യാൻ സാധിക്കും? ഭൗതികമായ നൂലാമാലങ്ങളുടെ ഊരിക്കുടുക്കിൽ നിന്ന് മോചനം നേടാൻ സാധിക്കും. വേദപ്രോക്തങ്ങളായ തപോനുഷ്ഠാനങ്ങളിലൂടെ ധർമാചരണങ്ങളുടെ വിധാനത്തിലേക്ക് ഉയരാനായിട്ട് സാധിക്കും. പക്ഷെ അവയൊന്നും ഭക്തിയുടെ സേവനത്തിനുള്ള അവസരം തരുന്നില്ല. ഇതൊക്കെ ചെയ്താലും എന്ത് കിട്ടണമെന്നില്ല? ഭക്തിയുടെ സേവനം ചെയ്യാനുള്ള അവസരം കിട്ടണമെന്നില്ല. ഈ വഴിക്ക് എത്ര ജന്മങ്ങൾ തപസ് ചെയ്താലും അത് ലഭ്യമാവുകയുമില്ല. അപ്പൊ എത്രയോ ബുദ്ധിമുട്ടി എത്രയോ കഷ്ടപ്പെട്ടിട്ടാണ് ഒരാൾക്ക് എന്ത് കിട്ടുന്നത്? ഭക്തിയുടെ സേവനം ചെയ്യാൻ കിട്ടുന്നത്. അപ്പൊ എത്രയോ ജന്മങ്ങള് കാത്തിരുന്നിട്ടായിരിക്കും എന്ത് കിട്ടുന്നത്? ഭക്തിയുടെ സേവനം ചെയ്യാൻ ഒരു അവസരം കിട്ടുന്നത്. ശ്രീമദ് ഭാഗവതത്തിൽ ഒരു സംശയം ചോദിച്ചിട്ട്, ഭക്തിയുടെ സേവനം എന്ന് ഉദ്ദേശിക്കുന്ന വിഗ്രഹത്തിന്റെ സേവനമാണോ അതോ? അല്ല മാതാജി, ഭക്തന്മാർക്ക് സേവനം ചെയ്യാ, വിഗ്രഹത്തിന്റെ സേവനമല്ല. ഭക്തിയുടെ സേവനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മള് ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന എല്ലാ തരത്തിലുള്ള സേവനങ്ങളും ഭക്തിയുടെ സേവനം എന്ന് പറയാം. നമുക്ക് നമ്മളിപ്പോഴും ക്ലാസ് കേൾക്കണതും ഒരു ഭക്തിയുടെ സേവനമല്ലേ മുത്തച്ഛി മാതാജി? ക്ലാസ് സേവനാണ്, അതെ. പക്ഷെ ഭക്തിയുടെ സേവനം നമ്മൾ എന്ത് ചെയ്യാ? ഇപ്പൊ നമ്മളിപ്പോ മാതാജിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അഡ്മിൻ സേവ ചെയ്തിരിക്കുന്നത്, അതെന്താണ്? ഭക്തിയുടെ സേവനാണ്. കാരണം നമ്മൾ ക്ലാസ് കേൾക്കുമ്പോ ശരിക്കും നമ്മൾ എന്താണ്, നമ്മൾ മാത്രമേ ഇത് ചെയ്യുന്നുള്ളൂ അല്ലെ, നമുക്ക് മാത്രമേ അതുകൊണ്ട് ഗുണം ഉണ്ടാകുന്നുള്ളൂ. പക്ഷെ ഇപ്പൊ മാതാജി ചെയ്യണത് എന്താണ്? മാതാജിയുടെ ഒരു സമയം ഇത്രയും പേർക്ക് വേണ്ടിയിട്ട് മാതാജി ചെയ്യാം. അപ്പൊ ഇത് രണ്ടും തുലനം ചെയ്യുമ്പോ ഏതാണ് കൂടുതൽ ഭഗവാന്റെ കണ്ണിൽ ഭക്തിയുടെ സേവനത്തിന് പ്രാധാന്യം കൊടുക്കുന്നത്? ഏതായിരിക്കും കൂടുതൽ സേവനം ചെയ്യുന്നത്? അല്ലെ, മാതാജി ചെയ്യണ അഡ്മിൻ സേവ അല്ലെ? മനസ്സിലായി ഞാൻ പറഞ്ഞത്? അതായത് നമ്മള്
വേണ്ടി ചെയ്യുന്നത് മറ്റേത് ശ്രവണാണ്. നമ്മള് സേവനാണ് ചെയ്യുന്നത്, പക്ഷെ അത് ശ്രവണം കൂടിയാണ്. നമ്മള് ഭക്തി ചെയ്യാണ് ഇരുന്നിട്ട്. പക്ഷെ ഭക്തിയുടെ സേവനം എന്ന് പറയുമ്പോ എന്താണ്, നമ്മളാ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് മാത്രമല്ല നമ്മൾ നോക്കണ്ടേ, മറ്റുള്ളവരെയും കൂടിയിട്ട് നമ്മൾ ഇതിലേക്ക് കൊണ്ടുവരാനായിട്ട് നമ്മൾ ചെയ്യാം. നമ്മള് കുറച്ച് ത്യാഗങ്ങൾ ചെയ്യാന്ന് പറയുവാണെങ്കിൽ നമുക്ക് നമ്മളുടെ അത് നമുക്ക് ഭക്തിയുടെ സേവനം എന്ന് പറയാം. അപ്പൊ നമുക്ക് വിഗ്രഹാരാധനൊന്നും നമുക്ക് പോയിട്ട് ചെയ്യാനായിട്ട് സാധിക്കില്ല. അത് നമുക്ക് എത്ര സമയം ചെയ്യാൻ പറ്റും? നമ്മളെ വീട്ടില് നമുക്ക് ചെയ്യാം. അതിന് നമുക്ക് ക്വാളിറ്റി പറയുന്നത്, നമുക്ക് എത്രയോ ക്വാളിറ്റി ഉള്ളെങ്കിൽ നമുക്ക് അതൊക്കെ ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ അതില് നമുക്ക് എന്താ ചെയ്യാൻ പറ്റും? നമ്മൾ ഡെയിലി മാല കെട്ടിയിടാനായിട്ട് സാധിക്കും, അല്ലെ? അല്ലെങ്കിൽ പൂജ ചെയ്യാൻ സാധിക്കും. അതിനൊക്കെ നമുക്ക് എത്ര സമയം വേണം? അതിനൊക്കെ കുറച്ച് മതി. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് സമയം എത്രയുണ്ട്? 24 മണിക്കൂറുണ്ട് നമുക്ക്. അപ്പൊ അതില് ഇനിയും നമുക്ക് ഭക്തിയുടെ സേവനങ്ങൾ കുറെ ചെയ്യാൻ പറ്റും. നമ്മൾ ഭഗവത്ഗീതയിൽ പഠിക്കുന്നുണ്ട്. ഭഗവത്ഗീതയിൽ 12ാമത്തെ അധ്യായം ഭക്തിയുടെ സേവനത്തിനെ കുറിച്ച് നമ്മൾ ഭക്തി യോഗത്തിൽ പറയുന്നുണ്ട്. എങ്ങനെയൊക്കെയാണ് ഭക്തിയുടെ സേവനം ചെയ്യേണ്ടത്. 5 കാര്യങ്ങൾ പഠിച്ചു പോയിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ഓർമ്മയുണ്ടോ? ഫസ്റ്റ് നമ്മൾ പറഞ്ഞു ഭഗവാന്റെ, എന്നിട്ട് പറഞ്ഞത് ഫസ്റ്റത്തെ പോയിന്റിൽ എന്താണ് പറഞ്ഞത്? ഭഗവാൻ ഫസ്റ്റത്തത് നമ്മളെ ബുദ്ധി അനുസരിച്ച് പ്രവർത്തിക്കാനാണ് പറയണത്. ആദ്യം തന്നെ നമ്മളോട് പറഞ്ഞതാണ് ഭക്തിയുടെ സേവനത്തിനുള്ള ആ ബുദ്ധി അനുസരിച്ച് പ്രവർത്തിക്കാനാണ് നമ്മളോട് പറയുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് അത് നിനക്ക് പറ്റിയില്ലെങ്കിൽ എന്ത് ചെയ്യാൻ പറഞ്ഞു? എനിക്ക് വേണ്ടിയിട്ട് ഭക്തിയുടെ സേവനത്തിന്റെ നിയമങ്ങൾ അനുസരിച്ച് ചെയ്യാൻ പറഞ്ഞു. അതായത് എന്താ പറയാ, ഭക്തിയുടെ സേവനത്തിന്റെ നിയമങ്ങൾ അനുസരിച്ച് നമ്മള് സാധനയൊക്കെ ചെയ്തുകൊണ്ട് നമ്മൾ നാമം ജപിച്ച് ഇങ്ങനെ ഭക്തന്മാർക്ക് സേവനങ്ങളൊക്കെ ചെയ്തുകൊണ്ട് ചെയ്യാം. അത് നിനക്ക് പറ്റില്ലെങ്കിൽ എന്താണ്? ഭഗവാനെ കുറിച്ച് പറയുന്ന ക്ഷേത്രങ്ങൾ പണിയാനായിട്ട്, ഭഗവാന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാം. നമ്മൾ അതിന് ഉദാഹരണം പറഞ്ഞു, ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട ക്ഷേത്രങ്ങൾ പണിയാനായിട്ട്, അല്ലെങ്കിൽ ഓഫീസുകൾക്ക് സ്ഥലങ്ങളൊക്കെ മേടിക്കാനായിട്ട് സഹായിക്കുക. അത് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ എന്ത് പറഞ്ഞു? സാമൂഹ്യപരമായിട്ട് ചെയ്യാനായിട്ട് പറ്റുക. അതായത് അതെങ്ങനെയാ പറഞ്ഞ നമ്മളോട്? സാമൂഹ്യപരമായിട്ട് ചെയ്യാനായിട്ട് അങ്ങനത്തെ സ്ഥലങ്ങൾ. പക്ഷെ അത് പെട്ടെന്ന് നമുക്ക് കിട്ടില്ല അതൊന്നും. ഭക്തിയുടെ അത് എന്നുവെച്ചാൽ ഓരോന്നും ചെയ്യാൻ പറ്റില്ലെങ്കിൽ ഓരോന്നും ഇങ്ങനെ പറയും തോറും അതിന്റെ ഫലങ്ങൾ കുറഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെ ലാസ്റ്റ് നമ്മളോട് പറഞ്ഞു, ഒന്നും പറ്റില്ലെങ്കിൽ നീ ഏറ്റവും ലാസ്റ്റ് പറഞ്ഞിരിക്കുകയാണ് നീ ജ്ഞാനം നേടാനായിട്ട് ശ്രമിക്കാനായിട്ട്. ജ്ഞാനം നേടിക്കഴിഞ്ഞാൽ ആ ജ്ഞാനത്തിലൂടെ പിന്നെ പതുക്കെ കയറി വരാനായിട്ട് സാധിക്കും. ഏറ്റവും ലാസ്റ്റാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ അതിനു മുന്നേ നമ്മളോട് പറഞ്ഞിരിക്കുന്നത്, ഫസ്റ്റ് പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഫസ്റ്റ് പറഞ്ഞിരിക്കുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ 12ാമത്തെ അധ്യായത്തിൽ വിദ്യാനായത്തെയാണ് എടുക്കുന്നത്. ഫസ്റ്റ് നമ്മളോട് പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാന്റെ സേവനത്തിൽ ഭക്തിപൂർവ്വം മുഴുകിയിരിക്കുന്ന ഒരാൾക്ക് ഭഗവാനുമായിട്ട് നേരിട്ടുള്ള ബന്ധം, അത് എങ്ങനെയാണ്? ഭഗവാന്റെ നാമം ജപിക്കുക, പിന്നെ അതുപോലെ തന്നെ ഭഗവാന്റെ ഭക്തന്മാരുമായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക. അതാണ് ഫസ്റ്റ്. എപ്പോഴും എന്നിൽ മനസ്സുറപ്പിച്ച് ബുദ്ധി വ്യാപരിപ്പിക്കുക, എപ്പോഴും എന്നിൽ തന്നെ വാഴുക. അപ്പൊ എപ്പോഴും നമ്മൾ ഭഗവാനിൽ തന്നെ ബുദ്ധി ഉറപ്പിച്ച് വെക്കുക. രണ്ടാമത്തെ പറയുന്നതാണ് രണ്ടാമത്തെ പറഞ്ഞ വെച്ചിട്ടുണ്ടെങ്കിൽ അത് ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ചുകൊണ്ട് അന്യ പ്രാപിക്കാനുള്ള ആഗ്രഹം വളർത്തുക. അവിടെയാണ് നമ്മൾ രണ്ടാമത്തിൽ പറയുന്നത് എന്താണ്? രാവിലെ എഴുന്നേറ്റ് നാമം ജപിക്കുന്നതും പിന്നെ രാജാര്യനെ സ്വീകരിച്ച് രാജാര്യം പറയുന്നതിനനുസരിച്ച് നമ്മൾ ആ ചിട്ടയായിട്ട് ചെയ്തു പോകാം. അതൊക്കെ പറയുന്നത് അങ്ങനെയാണ് ഭക്തിയുടെ സേവനത്തിന്റെ നമ്മൾ ഭഗവത്ഗീതയിൽ 12ാമത്തെ അധ്യായത്തിൽ പഠിച്ചിട്ടുണ്ടായിരുന്നതൊക്കെ. അങ്ങനെ അപ്പൊ ഇപ്പൊ മെയിൻ ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്താണ്? നമുക്ക് എന്താണ് ഇതിൽ ഏറ്റവും കൂടുതൽ ചെയ്യാൻ സാധിക്കുക? നാമം ജപിക്കാനായിട്ട് സാധിക്കും. പക്ഷെ ആ നാമജപത്തിന് ഒരു പ്രോബ്ലം ഉണ്ട്. ഇപ്പോഴെങ്ങനത്തെയാണ് വരുന്നത്? അപരാധമായിരിക്കും നമ്മളെ. അപ്പൊ നാമം ജപിക്കുമ്പോൾ നമ്മൾ എന്താ പ്രാർത്ഥിക്കുന്നത്? അല്ല, ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിൽ സേവനത്തിൽ എന്നെ കൂടെ ഉൾപ്പെടുത്തണം. അതെ, അതിലും നമ്മൾ എന്താ പറയണത്? നാമം ജപിക്കണം എന്ന് പറയുന്നുണ്ട്. ആ നാമജപത്തിലും നമ്മൾ എന്താ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? രാധാറാണിയോട് അഭ്യർത്ഥിക്കുകയാണ് നമ്മൾ. എന്തെന്നാ അഭ്യർത്ഥിക്കുന്നത്? എന്നെയും കൂടിയിട്ട് ഈ ഇതിൽ ഉൾപ്പെടുത്തണം, അല്ലെ? ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട്, ഭഗവാന്റെ സേവനം ചെയ്യാനായിട്ട് എന്നെയും കൂടി ഉൾപ്പെടുത്തണേന്നാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? പ്രാർത്ഥിക്കുന്നത്. അപ്പോ നമ്മൾ ആ നാമജപം നമുക്ക് പൂർണ്ണമാവണമെങ്കിൽ നമ്മൾ എന്തുകൂടി ചെയ്യണം? ഭക്തിയുടെ സേവനം ചെയ്തിരിക്കണം. നാമജപം പൂർണ്ണമാകണമെങ്കിൽ നമ്മൾ എന്തുകൂടി ചെയ്യണം? ഭക്തിയുടെ സേവനം ചെയ്താൽ മാത്രമേ അത് പൂർണ്ണ. കാരണം നമ്മൾ നാമജപത്തിൽ പ്രാർത്ഥിക്കുന്നത് എന്താണ്? നാമജപം എന്ന് പറഞ്ഞാല് രാധാറാണിയോട് നമ്മൾ അഭ്യർത്ഥിക്കുകയാണ്. എന്തിന്? എന്നെയും കൂടി ഭഗവാന്റെ സേവനം ചെയ്യാനായിട്ട് എന്നെയും കൂടി ഉൾപ്പെടുത്തണേന്നാണ് നമ്മൾ പറയുന്നത്. അപ്പൊ അത് ചെയ്താൽ മാത്രമേ നമ്മൾ എന്താവുന്നുള്ളൂ? രാധാറാണി അത് സ്വീകരിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യണം.
അങ്ങനെ അത് അപ്പോഴാണ് അത് പരിപൂർണ്ണമാകുള്ളൂ. നമുക്കത് ലാസ്റ്റ് പറയാം, അല്ലെങ്കിൽ നമ്മളെ ക്ലാസ്സുകൂടെ നിൽക്കും ഇന്നു. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞത്? ശ്രീമദ് ഭാഗവതത്തിൽ 5-ാം സ്കന്ധം 6-ാം അധ്യായം 18-ാം ശ്ലോകത്തില് നാരദ മഹർഷി യുധിഷ്ഠിരനോട് പറയുന്നതാണ്, രാജൻ മുകുന്ദൻ എന്ന് കൂടി പേരുള്ള ഭഗവാൻ കൃഷ്ണനാണ് പാണ്ഡവരുടെയും യദുക്കളുടെയും നിത്യ സംരക്ഷകൻ. അദ്ദേഹം തന്നെയാണ് അങ്ങയുടെ ആത്മീയ ഗുരുവും സർവ്വകാര്യങ്ങളിലുമുള്ള ഉപദേശകനും. അങ്ങ് ആരാധിക്കുന്ന ഒരേ ഒരു ദേവനും അദ്ദേഹമാണ്. സ്നേഹ വാത്സല്യങ്ങളുടെ നിറകുടമാണ് അദ്ദേഹം. വ്യക്തിപരവും കുടുംബപരവുമായ കാര്യങ്ങളിലൊക്കെ അദ്ദേഹമാണ് അങ്ങയെ നിയന്ത്രിക്കുന്നത്. എന്തിനേറെ പലപ്പോഴും ഒരു സേവകനെ പോലെ അദ്ദേഹം അങ്ങയുടെ കൽപ്പനകൾ അനുസരിച്ച് പ്രവർത്തിക്കുന്നു. അദ്ദേഹം സന്ദേശവാഹകനായും പ്രവർത്തിക്കുന്നു. അങ്ങ് എത്ര ഭാഗ്യവാൻ! ഭഗവാൻ അങ്ങേക്ക് വേണ്ടി ചെയ്യുന്ന ഇക്കാര്യങ്ങളൊക്കെ മറ്റുള്ളവർക്ക് സ്വപ്നം പോലും കാണാൻ കഴിയാത്തതാണ്. ഇവിടെ നാരദ മഹർഷി യുധിഷ്ഠിരനോട് പറയാണ് അല്ലെ ഭഗവാനെ കുറിച്ച്. എന്താണ് ആരാണ് ഭഗവാൻ? വേറൊരു പേരുണ്ട്, മുകുന്ദൻ. മുകുന്ദൻ എന്നൊരു പേരും ആർക്കുണ്ട്? ഭഗവാൻ ശ്രീകൃഷ്ണനുണ്ട്. ആ ശ്രീകൃഷ്ണ ഭഗവാൻ എന്താണ്? എപ്പോഴും പാണ്ഡവരുടെ കൂടെ, പാണ്ഡവരുടെ നിത്യ സംരക്ഷകനാണ് അദ്ദേഹം. പിന്നെ അതുപോലെ തന്നെ ആത്മീയ ഗുരു, അവർക്ക് വേണ്ട നിർദ്ദേശങ്ങളെല്ലാം നൽകുന്നത് ആരാണ്? ഭഗവാനാണ്. സർവ്വ കാര്യങ്ങളും ഉപദേശിക്കുന്നതും എല്ലാം ഭഗവാൻ തന്നെയാണ്. അങ്ങ് ആരാധിക്കുന്ന ഒരേ ഒരു ദേവനും ആരാണ്? ഭഗവാനാണ്. സ്നേഹവാത്സല്യങ്ങളുടെ നിറകുടമാണ് അദ്ദേഹം. പിന്നെ അദ്ദേഹം വ്യക്തിപരമായിട്ടും കുടുംബപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും ഇവരെ നിയന്ത്രിക്കുന്നുണ്ട്. ആര്? ഭഗവാൻ കൃഷ്ണൻ. ഒരു സേവകനെ പോലെ ഭഗവാൻ അങ്ങയുടെ കൽപ്പനകൾ അനുസരിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. അത്രയും സന്ദേശവാഹകനായും പ്രവർത്തിക്കുന്നു. അത്രയും ഭാഗ്യവാനാണെന്നാ ചോദിക്കുന്നത് ഭഗവാൻ. അപ്പൊ ഇതേപോലെ ഭഗവാൻ എന്താണ്? അത്രയും സ്നേഹത്തോടെയാണ് ആരുടെ കൂടെ പ്രവർത്തിക്കുന്നത്? പാണ്ഡവരുടെ കൂടെ നിൽക്കുന്നത്. അങ്ങനെ ഭക്തിയുടെ സേവനത്തിലൂടെ ഇവിടെ എന്താ പറഞ്ഞ, വളരെ പെട്ടെന്ന് തന്നെ ഭഗവാൻ ഒരാൾക്ക് മോക്ഷം, അതായത് സ്വപ്നം കാണാൻ കഴിയാത്തതാണ് എന്ന് പറയുന്നു അല്ലെ. എല്ലാവർക്കും വളരെ പെട്ടെന്ന് തന്നെ ഭഗവാൻ ഒരാൾക്ക് മോക്ഷം അരുളിയെന്ന് വരാം. എന്നാൽ ഭക്തിയുടെ സേവനം എന്ന ദിവ്യാനുഗ്രഹം ഒരാൾക്ക് നൽകുന്നത് വളരെ അപൂർവമാണ്. കാരണം ഭക്തിയുടെ സേവനത്തിലൂടെ ഭഗവാനെ ഭക്തൻ വിലയ്ക്ക് വാങ്ങുന്നു. കാരണം എന്താണ്? ഭക്തിയുടെ സേവനം നമ്മൾ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാല് ആ ഭക്തൻ ആരെയാണ് വിലയ്ക്ക് വാങ്ങുന്നത്? ഭഗവാനെയാണ് വിലയ്ക്ക് വാങ്ങുന്നത്. ഭഗവാൻ മോക്ഷം കൊടുക്കും, പക്ഷെ ഭക്തനാവാനായിട്ട് ഭഗവാൻ പെട്ടെന്ന് പെർമിഷൻ കൊടുക്കൂല ആർക്കും. കാരണം എന്താണ്? ഭഗവാൻ ആരാണ്? ആ ഭക്തന്റെ ദാസനായിട്ട് മാറും. അപ്പൊ അതുകൊണ്ട് തന്നെ ഭഗവാൻ എന്താണ്? അത്രയും നമുക്ക് ക്വാളിറ്റി ഉണ്ടെങ്കിൽ, ക്വാളിഫൈഡ് ആണെങ്കിൽ മാത്രമേ നമുക്ക് ഒരാൾക്ക് ഭക്തനാകാനായിട്ട് സാധിക്കുള്ളൂ. ഇപ്പൊ നമ്മളൊക്കെ ഭക്തി പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മൾ ആരും ഭഗവാന്റെ ഭക്തന്മാരല്ല. ആ ഭഗവാന്റെ ഭക്തനാവണമെങ്കിൽ ആര് സമ്മതിക്കണം? ഭഗവാൻ സമ്മതിക്കണം. കാരണം എന്താണ്? ഭഗവാൻ ഭക്തിയുടെ സേവനത്തിലൂടെ ഭഗവാനെ ഭക്തൻ വിലയ്ക്ക് വാങ്ങുന്നു. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? നാമം ജപിക്കുക മാത്രമല്ല, നമ്മൾ ഭക്തിയുടെ സേവനങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കണം. കാരണം ഇതൊക്കെ ചെയ്താൽ മാത്രമേ നമ്മളെ ഭഗവാൻ ഭക്തനാക്കുള്ളൂ. കാരണം ഭക്തനാക്കി കഴിഞ്ഞാല് ആ ഭക്തൻ ഭഗവാനെയാണ് വിലയ്ക്ക് വാങ്ങുന്നത്. അപ്പൊ അതുകൊണ്ട് ഭഗവാൻ എന്താണ്? അത് നോക്കിയിട്ടേ ചെയ്യുള്ളൂ. മുക്തി വേണമെങ്കിൽ നമുക്ക് തരും, പക്ഷെ ഭക്തനാവാനായിട്ടുള്ള അനുഗ്രഹം നമുക്ക് കിട്ടില്ല പെട്ടെന്ന്. ബ്രഹ്മാനന്ദം അഥവാ ബ്രഹ്മവുമായി ഐക്യം പ്രാപിക്കുമ്പോഴത്തെ ആനന്ദമുണ്ടല്ലോ, അതിനെ കോടി കൊണ്ട് പൊരിക്കിയാൽ കിട്ടുന്ന ആനന്ദം ഭക്തിയുടെ സേവനമാകുന്ന മഹാസാഗരത്തിലെ ഒരു തുള്ളിയിൽ നിന്ന് ലഭിക്കുന്നതിന് തുല്യമാവില്ലെന്ന് രൂപഗോസ്വാമി പറയുന്നു. അപ്പൊ ഇനി അടുത്തത് ബ്രഹ്മത്തോട് ചേരുമ്പോഴുള്ള ഒരു സുഖം, ആ ബ്രഹ്മാനന്ദം. അതെങ്ങനെയാണ്? ബ്രഹ്മവുമായി ഐക്യം പ്രാപിക്കുമ്പോഴായ ഒരു ആനന്ദം, അതിന് കോടി കൊണ്ട് പെരുക്കിയാൽ കിട്ടുന്ന ആനന്ദം ഭക്തിയുടെ സേവനമാകുന്ന മഹാസാഗരത്തിലെ ഒരു തുള്ളി നിന്ന് ലഭിക്കുന്നതിന് തുല്യമാവില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഈ ഭക്തി ചെയ്യുമ്പോ ആ കിട്ടുന്ന ഒരു സുഖം, അതിന്റെ ഒരു തുള്ളി നമുക്ക് എന്തിനോട് ഉപമിക്കാൻ പറ്റില്ല? ബ്രഹ്മവുമായി ചേരുമ്പോൾ ഉണ്ടാകുന്ന ഈ ആനന്ദത്തിനോട് ഉപമിക്കാൻ സാധിക്കില്ല. അതിനെ നമ്മള് ബ്രഹ്മവുമായിട്ട് ചേരുമ്പോ നമുക്ക് ഉണ്ടാകുന്ന ഒരു ആനന്ദം അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനെ കോടി കൊണ്ട് പെരുക്കിയാൽ കിട്ടുന്ന ആനന്ദമാണെങ്കിൽ ഭക്തിയുടെ സേവനം അതിന്റെ ഒരു തുള്ളി, ആ മഹാസമുദ്രത്തിന് ഒരു തുള്ളി മതി എന്നാ പറയുന്നത്. അത്രയും വ്യത്യാസം എന്തുണ്ട്? ഭക്തിയുടെ സേവനമാകുന്ന മഹാസാഗരത്തിലെ ഒരു തുള്ളി എന്തിന്റെ പറയണതാണ്? അതിനെ ഒരു കോടി കൊണ്ട് പെരുക്കിയാൽ കിട്ടുന്ന ആനന്ദം. ഇത് രണ്ടുമാണ് കമ്പയർ ചെയ്യണത് രൂപഗോസ്വാമി. അത്രയും വിശേഷപ്പെട്ടതാണ് എന്ത്? ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്. ഭക്തി എന്ന് പറഞ്ഞാൽ തന്നെ ഭക്തിയുടെ സേവനം എന്നാണ് അർത്ഥാക്കുന്നത്. അപ്പൊ ആ ഭക്തിയുടെ സേവനം നമ്മൾ ചെയ്താൽ മാത്രമേ നമുക്ക് മുന്നിലേക്ക് പോകാനായിട്ട് നമുക്ക് സാധിക്കുള്ളൂ. ഇപ്പൊ നമ്മൾ പറഞ്ഞു, നമ്മളെ ഏറ്റവും മെയിൻ ആയിട്ട് നമ്മൾ പറഞ്ഞത് എന്താണ്? നമ്മളെ പാപങ്ങളെ
ആ ഭക്തിയുടെ സേവനത്തിന്റെ ഏറ്റവും വിശേഷപ്പെട്ട പോയിന്റ് നമുക്ക് സ്ട്രൈക്കേണ്ടത് അതാണ് എപ്പോഴും. എന്താണ്? നമ്മൾ ആ പാപങ്ങളെ, ആ ക്ലേശാഗ്നി എന്ന് പറയുന്നത് അല്ലെ, ക്ലേശങ്ങളെ അഗ്നിയിൽ എരിക്കുന്നത് പോലെ അത് ഇല്ലാതാക്കാനായിട്ട് എന്തുകൊണ്ട് സാധിക്കും? ഭക്തിയുടെ സേവനം കൊണ്ട് സാധിക്കും. നമുക്ക് തന്നെ അറിയാവുന്ന, ഇപ്പൊ ഞാൻ എന്റെ അനുഭവത്തിൽ തന്നെ ഞാൻ പറയട്ടെ, നമ്മളിവിടെ കുറെ അഡ്മിൻസ് ഉണ്ട് നമുക്ക്. ഇപ്പൊ ഞാൻ ചെറിയൊരു ഉദാഹരണം പറയാണ്. അഡ്മിൻ സേവ ചെയ്യുന്നവര് അത്രയും ആഗ്രഹത്തോടെ ആത്മാർത്ഥമായിട്ട് ചെയ്യുന്ന കുറച്ച് പേരുണ്ട്, നമ്മളെ ഉണ്ട്. പക്ഷെ അവര് കേറിയ സമയത്ത് എനിക്ക് അറിയാവുന്നതാണ്, പേഴ്സണലായിട്ട് അറിയാവുന്ന കാര്യങ്ങളാണ്. അവർക്ക് പല രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. പല രീതിയിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീട്ടിലായാലും, കാരണം അവരുടെ മാത്രം ആഗ്രഹം കൊണ്ട് ഇതിൽ സർവീസ് ചെയ്തിരുന്ന കുറെ വ്യക്തികളുണ്ട്. പക്ഷെ നമ്മൾ പോലും വിചാരിക്കാത്ത രീതിയിലാണ് അവർ ഭക്തിയിൽ മുന്നേറി വന്നിട്ടുള്ളതും അവരെ വീട്ടിലെ പ്രശ്നങ്ങൾ സോൾവ് ആയിട്ടുള്ളത്. അതായത് ആ ഭക്തിയുടെ സേവനം, കാരണം അത്രയും അവർ ആഗ്രഹിച്ച്, നമ്മള് മരുഭൂമിയിൽ വെള്ളം കിട്ടുന്ന ഒരു അവസ്ഥ പറഞ്ഞിട്ടില്ല, അതേപോലെ അതായത് നമുക്ക് അത്രയും മനസ്സിൽ നമുക്ക് പല പ്രയാസങ്ങൾ ഉണ്ടാവും, പല ബുദ്ധിമുട്ടുകളുണ്ട്. പക്ഷെ അതിൽ അവര് ഈ ഒരു ഭക്തി സേവനം അവരുടെ മനസ്സിൽ വെച്ചിട്ടുണ്ടെങ്കിൽ എന്തൊരു കാര്യം പറയുമ്പോഴും നമ്മളത് നമ്മക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം ഭഗവാന് വേണ്ടി ചെയ്യുക. നമ്മൾ ഈ ചെയ്യുന്നത് മുഴുവനും ഭഗവാന് വേണ്ടിയിട്ട്. ഈ ക്ലാസ്സിൽ എത്ര പേര് കയറിയെന്നോ, ആര് ശ്രദ്ധിച്ചിരിക്കുന്നു, അതൊന്നും നമ്മളെ വിഷയമില്ല. നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത് ആർക്ക് വേണ്ടിയിട്ടാണ്? ഭഗവാന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ അവര് ചെയ്യണില്ല, ഇവര് ചെയ്യണില്ല, അതൊന്നും നമ്മൾ നോക്കില്ല. നമ്മളെ ലക്ഷ്യം എന്താണ്? നമ്മൾ ഇത് മുഴുവൻ ചെയ്യുന്ന ഭഗവാന് സമർപ്പിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. അപ്പൊ അതില് ഒരു കുറ്റോ ഒരു തെറ്റോ അങ്ങനെ കാണാത്ത ചില വ്യക്തികൾ ഉണ്ടാവും. അപ്പൊ അത് ശരിക്കും നമുക്ക് മനസ്സിലാക്കാം. നിങ്ങൾക്ക് അറിയാവുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആലോചിച്ചറിയാൻ പറ്റും. അതാണ് നമ്മൾ പറഞ്ഞ ഭക്തിയുടെ സേവനം. കാരണം നമുക്ക് ഒന്നും നമ്മളെ ഉദ്ദേശമില്ല, നമ്മളെ ലക്ഷ്യമില്ല. നമുക്ക് ഒന്ന് മാത്രമേ ഉള്ളൂ, ഭഗവാനെ സന്തോഷിപ്പിക്കുക. ബാക്കി ഒന്നും അതില് നമുക്കൊരു വിഷയമേ വരുന്നില്ല. അതാണ് നമ്മൾ പറഞ്ഞ ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്. നമ്മള് ഭഗവാനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾക്ക് നിന്നുകൊണ്ട്, നമ്മളിൽ ഉള്ളിൽ നിന്നുകൊണ്ട്, അല്ല ഞാൻ അത് ചെയ്യില്ല, എനിക്ക് അത് ചെയ്യാൻ പറ്റില്ല, എനിക്ക് അങ്ങനെ പറ്റില്ല, അതിന് നമുക്ക് ഭക്തിയുടെ സേവനം എന്ന് പറയാൻ പറ്റില്ല. നമ്മളെ ഇഷ്ടത്തിന് നമ്മൾ ചെയ്യുന്നത്, നമ്മളെ സൗകര്യാർത്ഥം നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണ്. പക്ഷെ ഭക്തിയുടെ സേവനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഭക്തന് വേണ്ടിയിട്ട്, നമുക്ക് ഒരാളെ അല്ലെങ്കിൽ ഭക്തിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുമോ അത് നമ്മൾ ചെയ്യുന്നു. ബാക്കി അതിന്റെ റിസൾട്ട് നമ്മൾ നോക്കുന്നില്ല. നമ്മളെ ലക്ഷ്യം ഇത്രേ ഉള്ളൂ, ഭഗവാൻ അത് പറഞ്ഞിട്ടുണ്ട്, അപ്പൊ ഭഗവാനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് അത് ചെയ്യുക. അത് മാത്രമേ നമ്മൾ ചിന്തിക്കുന്നുള്ളൂ. അടുത്തത്, ഹരിഭക്തി സുധോദയത്തിൽ നരസിംഹ ഭഗവാനെ സ്തുതിക്കുന്ന കൂട്ടത്തിൽ പ്രഹ്ലാദ മഹാരാജാവ് പറയുന്നു: അല്ലയോ ഭഗവാനെ, അങ്ങയുടെ സാന്നിധ്യത്തിൽ ഞാൻ സർവാതിശയായ അതീന്ദ്രിയ ആനന്ദം അനുഭവിക്കുന്നു. പരമാനന്ദ സാഗരത്തിൽ ഞാൻ നിമഗ്നായി പോകുന്നു. ഈ ആനന്ദ സാഗരത്തോട് തുലനം ചെയ്യുമ്പോൾ ബ്രഹ്മാനന്ദം കാലിക്കുളമ്പ് പതിഞ്ഞുണ്ടാകുന്ന കുഴിയിലെ വെള്ളം മാത്രമാണ്. അപ്പൊ ഇവിടെ പ്രഹ്ലാദ മഹാരാജാവ് എന്താ പറയുന്നത്? നരസിംഹ ഭഗവാനോട് അങ്ങയുടെ സാന്നിധ്യത്തില്, എങ്ങനെയാ പറയുന്നത്? ആ അങ്ങയുടെ സാന്നിധ്യത്തില് പരമാനന്ദം, അതീന്ദ്രിയമായ ആനന്ദം ഞാൻ അനുഭവിക്കാണ്. ആ പരമാനന്ദ സാഗരത്തിൽ ഞാൻ നിമഗ്നായി പോകുന്നു. ഈ ആനന്ദ സാഗരത്തിനോട് തുലനം ചെയ്യുമ്പോ ബ്രഹ്മാനന്ദം എന്ന് പറയുന്നത് എങ്ങനെയാണ്? കാലിക്കുളമ്പ് പതിഞ്ഞ കുഴിയിലെ വെള്ളം പോലെ. ആ കാലിയുടെ കുളമ്പ് പതിഞ്ഞിട്ടുണ്ടാവുന്ന ഒരു കുഴി അല്ലെ, അതിൽ കൊള്ളുന്ന വെള്ളം പോലെ അത്രയേ ഉള്ളൂ എന്നാ പറയുന്നത്. എങ്ങനെ? ആ അതീന്ദ്രിയ ആനന്ദത്തിനോട് ഇത് കമ്പയർ ചെയ്യുമ്പോ അതീന്ദ്രിയ ആനന്ദം അത്രയും പ്രധാനപ്പെട്ട, അത്രയും അതിശയമായിട്ടുള്ളതാണ് എന്ത്? അതീന്ദ്രിയ ആനന്ദം അനുഭവിക്കാനായിട്ട് സാധിക്കുന്നത്. അത് പരമാനന്ദ സാഗരം അതാണ്. അതില് നിമഗ്നനായി പോകുന്ന ആ പരമാനന്ദ സാഗരത്തിന്റെ അടുത്ത് എന്താ പറയുന്നത്? ആ കാലിക്കുളമ്പിലെ വെള്ളം പോലെയാണ് ബ്രഹ്മാനന്ദം എന്ന് പറയുന്നത്. ബ്രഹ്മത്തില് പറയുന്ന ആനന്ദം എങ്ങനെയാണ്? കാലിക്കുളമ്പിലെ വെള്ളം പോലെയാണ്. പക്ഷെ ഭഗവാന്റെ ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത് എന്താണ്? ഭഗവാനോട് കൂടെ നിൽക്കുക. ഇന്നലെ പറഞ്ഞ പ്രഹ്ലാദ മഹാരാജാവ് ഭഗവാന്റെ സാന്നിധ്യത്തിൽ, അങ്ങയുടെ സാന്നിധ്യത്തിൽ ഞാൻ അതീന്ദ്രിയമായിട്ടുള്ള ആനന്ദം അനുഭവിക്കുകയാണ് ചെയ്യുന്നത്. പരമാനന്ദ സാഗരത്തിൽ ഞാൻ നിമഗ്നനായി പോകുന്നു. ഈ ആനന്ദ സാഗരത്തെ തുലനം ചെയ്യുമ്പോൾ ബ്രഹ്മാനന്ദം എന്ന് പറയുന്നത് കാലിക്കുളമ്പ് പതിഞ്ഞ കുഴിയിലുള്ള വെള്ളം പോലെയാണ്. ഭക്തിയുടെ സേവനം കൃഷ്ണനെ പോലും ആകർഷിക്കുമെന്ന് ശ്രീല രൂപഗോസ്വാമി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ ഭക്തിയുടെ സേവനം കൊണ്ട് ഭഗവാനെ പോലും ആകർഷിപ്പിക്കുന്നതാണ് എന്ത്? ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്. കൃഷ്ണൻ എല്ലാവരെയും ആകർഷിക്കുന്നു, അതേസമയം ഭക്തിയുടെ സേവനം കൃഷ്ണനെ ആകർഷിക്കുന്നു. അപ്പൊ നമ്മൾ പറഞ്ഞു, ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് എല്ലാവർക്കും സാധിക്കില്ല. കാരണം ഭക്തിയുടെ സേവനം എന്താണ്? അത് കൃഷ്ണനെ ആകർഷിക്കാനുള്ളതാണ്. കൃഷ്ണൻ എല്ലാവരെയും ആകർഷിപ്പിക്കുന്നവനാണ്. പക്ഷെ കൃഷ്ണനെ ആകർഷിക്കുന്നതാണ് ഭക്തിയുടെ സേവനം. അതുകൊണ്ട് എല്ലാവർക്കും എന്ത് ചെയ്യാൻ സാധിക്കില്ല? ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് സാധിക്കില്ല. ഏറ്റവും ശ്രേഷ്ഠമായ ഭക്തിയുടെ സേവനത്തിന്റെ പ്രതീകമാണ് രാധാറാണി. രാധാറാണിയാണ് ഏറ്റവും ശ്രേഷ്ഠമായ ഭക്തിയുടെ സേവനത്തിന്റെ പ്രതീകം.
കൃഷ്ണനെ മദനമോഹനൻ എന്നാണ് പറയുക. എന്ന് വെച്ചാൽ ആയിരക്കണക്കിന് കാമദേവന്മാരുടെ ആകർഷക ശക്തിയെ പരാജയപ്പെടുത്തുവാൻ പോകുന്ന ആകർഷകത്വം എന്നർത്ഥം. ഇപ്പൊ ഭഗവാൻ എന്തെന്നാ പറയുന്നത്? മദനമോഹനൻ എന്നാണ് ഭഗവാനെ വിളിക്കുന്നത്. ലാസ്റ്റ് നമ്മൾ പറഞ്ഞ പോയിന്റ് കൃഷ്ണ എന്താണ്? കൃഷ്ണ സർവ ആകർഷകനാണെന്നല്ലേ? എന്താണ്? ശ്രീകൃഷ്ണ ആകർഷണി, അതല്ല 6ാമത്തെ പോയിന്റ് പറഞ്ഞത്? ശ്രീകൃഷ്ണ ആകർഷണി അല്ലെ? അപ്പൊ അതിൽ പറഞ്ഞ അതാണ് നമ്മൾ ലാസ്റ്റ് കൃഷ്ണനെ ആകർഷിക്കാനുള്ള മാർഗം. അപ്പൊ ഭഗവാൻ എങ്ങനെയാണ്? ഭഗവാൻ മദനമോഹനനാണ്. കാരണം ആയിരക്കണക്കിന് കാമദേവന്മാരുടെ ആകർഷക ശക്തിയെ പരാജയപ്പെടുത്താൻ പോകുന്ന ആകർഷകത്വം ആർക്കുണ്ട്? ഭഗവാനുണ്ട്. ഇനി രാധാറാണി ആണെങ്കിലോ, രാധാറാണിക്ക് അതിലും കൂടുതൽ ആകർഷകത്വമുണ്ട്. കാരണം കൃഷ്ണനെ പോലും ആകർഷിക്കാൻ അവർക്ക് കഴിയുന്നു. അപ്പൊ കൃഷ്ണനെ പോലും ആകർഷിക്കാൻ കഴിയുന്നത് കൊണ്ട് രാധാറാണിയെ എന്ത് വിളിക്കും? മദന മോഹന മോഹിനി എന്ന് വിളിക്കും. അതുകൊണ്ട് ഭക്തന്മാർ രാധാറാണിയെ മദന മോഹന മോഹിനി എന്ന് വിളിക്കും. കാമദേവന്മാരെ ആകർഷിക്കുന്നവനെ പോലും ആകർഷിക്കുന്നവൾ എന്നാണ് അതിനർത്ഥം. വൃന്ദാവനത്തിലെ ഭക്തജനങ്ങൾ ഭക്തിയുടെ സേവനത്തിൽ പൂർണ്ണത നേടാനായി സ്വയം രാധാറാണിക്ക് സമർപ്പിക്കുന്നു. അപ്പൊ വൃന്ദാവനത്തില് ഭക്തജനങ്ങള് ഭക്തിയുടെ സേവനത്തിൽ പൂർണ്ണത നേടണമെങ്കിൽ അവര് ആരുടെ കാലടികളാണ് പിന്തുടരേണ്ടത്? രാധാറാണിയാണ് ഏറ്റവും ശ്രേഷ്ഠയായിട്ടുള്ള നമ്മൾ പറഞ്ഞു. അപ്പൊ ആ രാധാറാണിക്കാണ് എല്ലാവരും പൂർണ്ണ സമർപ്പിക്കുന്നത്. മഹാത്മാക്കളൊക്കെ ദൈവിക പ്രകൃതിയുടെ അതായത് അന്തരംഗ ശക്തിയുടെ സംരക്ഷണത്തിലാണെന്ന് ഭഗവത്ഗീത പറയുന്നു. അതായത് രാധാറാണിയുടെ സംരക്ഷണത്തിൽ. മഹാത്മാക്കൾ എന്ന് വെച്ചാൽ എന്താണ്? ഏതൊരു സമയത്തും ഭഗവാനെ കുറിച്ച് മാത്രം ചിന്തിച്ചിരിക്കുന്നവർ, അതാണ് മഹാത്മാക്കള്. അവര് ആരുടെ സംരക്ഷണത്തിലാണ്? രാധാറാണിയുടെ സംരക്ഷണത്തിലാണ്. അതായത് എപ്പോഴും ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന, ഭഗവാനെ കുറിച്ച് മാത്രം ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന മഹാത്മാക്കളെ സംരക്ഷിക്കുന്നത് ആരാണ്? ദൈവിക പ്രകൃതി, അതായത് അന്തരംഗ ശക്തിയായിട്ടുള്ള രാധാറാണിയാണ്. അങ്ങനെ കൃഷ്ണന്റെ അന്തരംഗ ശക്തിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലായതുകൊണ്ട് ഭക്തിയുടെ സേവനം കൃഷ്ണനെ പോലും ആകർഷിക്കുന്നതാണ്. അപ്പൊ ഭക്തിയുടെ സേവനം കൃഷ്ണനെ പോലും ആകർഷിക്കുന്നതാണ്. കാരണം അത് ഭഗവാന്റെ അന്തരംഗ ശക്തിയുടെ, രാധാറാണിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലാണ്. ഭഗവത്ഗീതയിൽ വിശ്വരൂപം ദർശിച്ച അർജുനൻ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നു: പ്രിയപ്പെട്ട കൃഷ്ണ, അങ്ങയെ ഞാൻ ഒരു സഹോദരനായിട്ടേ കണ്ടിരുന്നുള്ളൂ. അതുകൊണ്ട് പലപ്പോഴും അങ്ങയോട് നിന്ദ കാണിച്ചിട്ടുണ്ട്. കൃഷ്ണ, സുഹൃത്തെ എന്നൊക്കെ ഞാൻ അങ്ങയെ വിളിച്ചു, അങ്ങയോട് അനാദരവ് കാട്ടി. എന്നാൽ എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതിലും ശ്രേഷ്ഠനാണ് അങ്ങ് പറഞ്ഞുല്ലേ. ഭഗവാന്റെ വിശ്വരൂപം ദർശിച്ചപ്പോ അർജുനൻ പറഞ്ഞുല്ലേ, എന്താണ് പറഞ്ഞത്? അർജുനൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഹേ കൃഷ്ണ, ഹേ യാദവ, ഹേ സഖേതി എന്നൊക്കെ വിളിച്ചിട്ട് പല സമയത്തും അങ്ങയോട് ശരിയായ രീതിയിൽ മര്യാദയിൽ പെരുമാറാൻ സാധിച്ചില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അർജുനൻ തന്റെ പ്രയാസം പറയുന്നുണ്ടായിരുന്നു. അവിടെ നമ്മള് ഭഗവത്ഗീതയിൽ അത് കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതായിരുന്നു പാണ്ഡവരുടെ സ്ഥിതി. സാക്ഷാൽ ഭഗവാനായിരുന്നിട്ടും ശ്രേഷ്ഠരിൽ സർവശ്രേഷ്ഠനായിരുന്നിട്ടും ശ്രീകൃഷ്ണൻ ആ രാജകീയ സഹോദരന്മാരുടെ കൂടെ ജീവിച്ചു. അതിന് കാരണം അവരുടെ ഭക്തിയാൽ അദ്ദേഹം ആകൃഷ്ടനായതു തന്നെ. അപ്പൊ ഇത്രയും രാജാവായിട്ടും അഖില ലോകനാഥനാണ് ഭഗവാൻ, എന്നിട്ടും ഭഗവാൻ ആരുടെ കൂടെ ജീവിച്ചു? ആ പാണ്ഡവരുടെ സഹോദരന്മാരുടെ കൂടെ ജീവിച്ചു. അതിന് കാരണം എന്താണ്? അവരുടെ ഭക്തിയില് അത്രയും ആകൃഷ്ടനായതാണ് ആര്? ഭഗവാൻ ശ്രീകൃഷ്ണൻ. അവരുടെ സ്നേഹത്തിലും സൗഹൃദത്തിലും അദ്ദേഹം പിടിച്ചു നിർത്തപ്പെട്ടു പോയി. അദ്ദേഹത്തെ പിടിച്ചു നിർത്തപ്പെട്ടു പോയി. ഭക്തിയുടെ സേവനം എന്ന പ്രക്രിയ എത്ര ശ്രേഷ്ഠമാണെന്നതിനുള്ള തെളിവാണിത്. അപ്പൊ ഭക്തിയുടെ സേവനം ഭഗവാൻ അവിടെ എന്ത് ചെയ്യാണ്? ഭഗവാൻ ഭക്തന് സേവനം ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തിക്കുകയാണ് ഭക്തിയുടെ സേവനത്തിലൂടെ. അപ്പോ ഭക്തിയുടെ സേവനം അത്രയും ശ്രേഷ്ഠമായിട്ടുള്ളതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. കാരണം പാണ്ഡവരുടെ കൂടെ ഏതൊരു സമയത്തും പാണ്ഡവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകാനും ഉപദേശങ്ങൾ നൽകാനും അവർക്ക് വേണ്ട സേവനങ്ങൾ ചെയ്യാനും ഭഗവാൻ ഉണ്ടായിരുന്നു. അപ്പോ ഭഗവാൻ ആ സഹോദരന്മാരുടെ ഭക്തിയിൽ അത്രയും ആകൃഷ്ടനായത് കൊണ്ടാണ് ഭഗവാൻ എന്ത് ചെയ്തത്? അവരുടെ കൂടെ നിന്നത്. ആ ഭക്തിയുടെ സേവനം അത്രയും ശ്രേഷ്ഠമായിട്ടുള്ളത് എന്നുള്ള തെളിവാണ് എന്ത്? ഭഗവാന്റെ ഈ പറഞ്ഞ രീതിയിൽ ഭഗവാൻ അവരുടെ കൂടെ നിൽക്കുക. ഇതായിരുന്നു പാണ്ഡവരുടെ സ്ഥിതി. സാക്ഷാൽ ഭഗവാൻ ആയിരുന്നിട്ടും ശ്രേഷ്ഠതയിൽ വെച്ച് ഇതിപ്പോ തന്നെ പറഞ്ഞത് അല്ലെ. അത്രേ ഉള്ളൂ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. ശ്രീമദ് ഭാഗവതം 11-ാം സ്കന്ധം 14-ാം അധ്യായം 20-ാം ശ്ലോകത്തില് ശ്രീകൃഷ്ണനും ഇത് ശരിവെക്കുന്നു: പ്രിയപ്പെട്ട ഉദ്ധവ, എന്റെ പ്രിയപ്പെട്ട ഭക്തന്മാർ നടത്തുന്ന ഭക്തിയുടെ സേവനത്തിൽ നിന്ന് എനിക്കുണ്ടാകാവുന്ന ആകർഷണം യോഗ സാധനകളിൽ നിന്നോ ദാർശനികമായ ഊഹാപോഹങ്ങളിൽ നിന്നോ വേദാന്ത പഠനത്തിൽ നിന്നോ കഠിനമായ തപോനുഷ്ഠാനങ്ങളിൽ നിന്നോ ദാനധർമ്മങ്ങളിൽ നിന്നോ ഉണ്ടാകുന്നില്ല.
ഇവയൊക്കെ തന്നെ വളരെ നല്ലത് തന്നെ. പക്ഷെ ദിവ്യമായ സ്നേഹത്തോടെ ഭക്തന്മാർ എനിക്ക് ചെയ്യുന്ന സേവനം പോലെ അവയൊന്നും എന്നെ ആകർഷിക്കുന്നില്ല. അപ്പോ ഇവിടെ എന്താ പറയണത്? ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തെ കുറിച്ച് പറയണം. ഭക്തിയുടെ സേവനത്തിന്റെ വിശേഷതകളാണ് നമ്മൾ ഈ കാണുന്നത് മുഴുവൻ. എന്താണ് അതിന് പറയുന്നത്? ഇവിടെ ഭക്തിയുടെ സേവനം ചെയ്തു കഴിഞ്ഞാല് എനിക്കുണ്ടാകുന്ന ഒരു ആകർഷണം, യോഗ ചെയ്താലോ, സാധനകളിലൂടെയോ, ദാർശനികമായ ഊഹാപോഹങ്ങളിലൂടെയോ, വേദാന്ത പഠനങ്ങളിലൂടെയോ, കഠിനമായ തപസ്സോ ദാനധർമ്മം ചെയ്താലോ ഒന്നും കിട്ടില്ല. ഭക്തിയുടെ സേവനം ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഭക്തിയുടെ സേവനം ചെയ്യുന്നത് പോലെ ഭഗവാനെ ആകർഷിക്കാനായിട്ട് ഇതുകൊണ്ട് ഒന്നും സാധിക്കില്ല. അപ്പൊ അത്രയും ദിവ്യമായിട്ടുള്ളതാണ് എന്ത്? ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യേവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവൃന്ദി की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, निताय गौर ब्रह्मानंद हरि हरि बोल. ഹരേ കൃഷ്ണ. ഒന്നാമത്തെ മനസ്സിലായോ? 3 ദിവസം എടുത്തു നമ്മൾ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ.